ஹரே ராம ராம ஆமா ஹரே ஹரே, ஹரே கிருஷ்ணா ஹரே கிருஷ்ணா கிருஷ்ண கிருஷ்ண ஹரே ஹரே, ஹரே ராம ஹரே ராம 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 ஹரே ஹரே, ஹரே கிருஷ்ணா ஹரே கிருஷ்ணா கிருஷ்ண கிருஷ்ண ஹரே ஹரே, ஹரே ராம ஹரே ராம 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 ஹரே ஹரே, ஹரே கிருஷ்ணா ஹரே கிருஷ்ணா கிருஷ்ண கிருஷ்ண ஹரே ஹரே, ஹரே ராம ஹரே ராம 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 ஹரே ஹரே, ஹரே கிருஷ்ணா ஹரே கிருஷ்ணா கிருஷ்ண கிருஷ்ண ஹரே ஹரே, ஹரே ராம ஹரே ராம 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 ஹரே ஹரே, ஹரே கிருஷ்ணா ஹரே கிருஷ்ண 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 ஹரே ஹரே, ஹரே ராம ஹரே ராம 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 ஹரே ஹரே, हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण हरे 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 राम हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण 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 हरे हरे, कृष्ण हरे कृष्ण हरे कृष्ण हरे हरे कृष्ण हरे कृष्ण हरे कृष्ण हरे हरे राम हरे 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 कृष्ण हरे कृष्ण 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 हरे राम हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण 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 हरे राम हरे हरे, हरे हरे कृष्ण हरे हरे, हरे राम हरे राम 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 हरे राम हरे राम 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 कृष्ण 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 हरे हरे, राम हरे कृष्ण हरे राम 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 हरे हरे, हरे कृष्ण हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण हरे कृष्ण कृष्ण हरे हरे, हरे राम हरे राम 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 हरे हरे, कृष्ण हरे कृष्ण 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 हरे हरे, हरे हरे राम हरे राम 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 हरे हरे, कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे कृष्ण हरे कृष्ण कृष्ण हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम हरे राम हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण
Hare Krishna, Hare Krishna, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Rama Hare Rama, Rama Rama Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama Hare Rama, Rama Rama Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Rama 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 Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Rama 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 Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Hare, Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Hare, Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Ram Ram Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Hare, Rama, Hare Rama, Rama Rama, Hare Hare, Hare Hare, Hare Rama, Hare Rama, Hare Hare, Rama Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Rama, Hare Hare, Ram Ram Ram, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram Hare Ram, Hare Hare, Ram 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 Ram, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram Hare Ram,
ಉತ್ತಮಂ ದೇವಿಂ ಸರಸ್ವತೀಂ ವ್ಯಾಸಂ ತದೋ ಜಯ ಮುದಿರಯೇತ್ ನಷ್ಟಪ್ರಾಯೇಶ ಪದ್ರೇಷು ನಿತ್ಯಂ ಭಾಗವತ ಸೇವಯಾ ಭಗವದೇ ಉತ್ತಮ ಶ್ಲೋಕೇ ಭಕ್ತಿರ್ಭವತಿ ನೈಷ್ಠಿಕೀ ಮೂಗಂ ಕರೋತಿ ವಾಚಾಲಂ ಪಂಗುಂ ಲಂಘಯ ದೇಗಿರಿಂ ಯತ್ಕೃಪಾತಮಹಂ ವಂದೇ ಶ್ರೀಗುರುಂ ದೀನಧಾರಿಣಂ ಓಂ ಅಜ್ಞಾನದಿಮಿರಾಂಧಸ್ಯ ಜ್ಞಾನಾಂಜನಶಲಾಕಯ ಚಕ್ಷುರಿನ್ಮೀಲಿತಂ ಯೇನ ತಸ್ಮೈ ಶ್ರೀಗುರುವೇ ನಮಃ ಶ್ರೀಚೈತನ್ಯ ಮನೋಭೀಷ್ಟಂ ಸ್ಥಾಪಿತಮೇನ ಭೂತಲೇ ಸ್ವಯಂ ರೂಪ ಕದಾಮ್ಯಹಂ ದದಾಮಿ ಸ್ವಪ್ಪಾಂದಿಗಂ ವಂದೇಹಂ ಶ್ರೀಗುರೋ ಶ್ರೀಯುತಪದಕಮಲಂ ಶ್ರೀಗುರುಂ ವೈಷ್ಣವಾಂಶ ಶ್ರೀರೂಪಂ ಸಾಗ್ರಜಾರ್ದಂ ಜೈ ಶ್ರೀಕೃಷ್ಣ ಚೈತನ್ಯ ಪ್ರಭು ನಿತ್ಯಾನಂದ ಶ್ರೀ ಅದ್ವೈತ ಗದಾಧರ ಶ್ರೀವಾಸಾದಿ ಗೌರ ಭಕ್ತವೃಂದ ಹರೇ ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ಹರೇ ರಾಮ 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 ಹರೇ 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 ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ಹರೇ ರಾಮ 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 ಹರೇ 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 ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ಹರೇ ರಾಮ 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 ಹರೇ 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 ಕೃಷ್ಣ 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 ಹರೇ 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 ರಾಮ ಹರೇ ರಾಮ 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 ಹರೇ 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 ಕೃಷ್ಣ. ಶ್ರೀಮದ್ ಭಾಗವತಂ ಒಂದಾಂ ಅಧ್ಯಾಯಂ ಒಂದಾಂ ಸ್ಕಂದಂ ಒಂಬದಾಂ ಅಧ್ಯಾಯಂ ಪದಿನೊಂದಾಂ ಶ್ಲೋಕಂ. ಪಾಂಡುಪುತ್ರಾನುಭಾಸೀನಾನ್ ಪ್ರಶ್ರಯ ಪ್ರೇಮ ಸಂಗದಾನ್
అవ్యాజష్టానురాగాశ్రై అందీభూదేన చక్షుషా పాండుపుత్రానుభాసీనాన్ ప్రశ్రయా ప్రేమ సంగతాన్ అవ్యాజష్టానురాగాశ్రై అందీభూదేన చక్షుషా పాండుపుత్రానుభాసీనాన్ ప్రశ్రయా ప్రేమ సంగతాన్ అవ్యాజష్టానురాగాశ్రై అందీభూదేన చక్షుషా. പാണ്ഡു മഹാരാജ് പിതാവ് പുത്രന്മാരുടെ ഉപാസീനാൻ സമീപം മൗനമായി ഉപവിഷ്ടനായി പ്രശ്രയ മറികടന്ന് പ്രേമ സ്നേഹവികാരത്തിൽ സംഗതാൻ സഞ്ജയിക്കയാൽ അഭ്യാജഷ്ട അനുമോദിച്ചു അനുരാഗ വികാരപരമായി അശ്രൈ ആനന്ദ നൈർത്തര്യ അശ്രുക്കളാൽ അന്തിഭൂതേന ആവേശം പൂണ്ട് ചക്ഷുഷ അദ്ദേഹത്തിന്റെ നയനങ്ങളാൽ. ശ്രീരപ്രഭുവാദ് കി ജയ്. വിവർത്തനം. മരണാസന്നനായ പിതാമഹന്റെ സമീപം സ്നേഹാധിപത്യത്തോടെ പാണ്ഡുപുത്ര മൗനമായി ഉപവിഷ്ടരായി. ഇത് കണ്ട ഭീഷ്മർ വികാരാതീതനായി അദ്ദേഹത്തെ അനുമോദിച്ചു. ആനന്ദ നൈർഭര്യത്താലും കാരുണ്യത്താലും അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. ഭാവാർത്ഥം. മഹാരാജാവ് പാണ്ഡു മൃത്യുവിനിരയായപ്പോൾ അദ്ദേഹത്തിന്റെ പുത്രന്മാരെല്ലാവരും ചെറിയ ബാലന്മാരായിരുന്നു. ആകയാൽ സ്വാഭാവികമായും അവർ രാജകുടുംബത്തിലെ അഗ്രജനായ അംഗത്തിന്റെ മേൽനോട്ടത്തിൽ വിശേഷിച്ചും ഭീഷ്മദേവന്റെ സംരക്ഷണത്തിന്റെ കീഴിൽ വാത്സല്യത്തോടെ വളർന്നു വന്നു. പിന്നീട് പാണ്ഡവർ മുതിർന്നപ്പോൾ വഞ്ചകരായ ദുര്യോധനും കൂട്ടരും അവരെ ചതിച്ചു തോൽപ്പിച്ചു. പാണ്ഡവർ നിരപരാധികളാണെന്നും അവരെ അനാവശ്യമായി കുഴപ്പത്തിൽ അകപ്പെടുത്തുകയാണെന്നും ഭീഷ്മദേവന് നല്ലവണ്ണം അറിയാമായിരുന്നുവെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ അവരുടെ പക്ഷം നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ഉദാത്തരായ തന്റെ പൗത്രർ തന്റെ സമീപം മാന്യമായി ഉപവിഷ്ടരായിരിക്കുന്നത് ദർശിച്ച ഭീഷ്മ പിതാമഹൻ തന്റെ വാത്സല്യ നിർഭരമായ ആനന്ദാശ്രുക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അശ്രുക്കൾ അദ്ദേഹത്തിന് നയനങ്ങളിൽ നിന്നും താനേ പൊഴിഞ്ഞു. അത്യന്തം ധർമ്മിഷ്ഠരായ തന്റെ പൗത്രൻ അനുഭവിച്ച കൊടിയ ദുരന്തങ്ങൾ അദ്ദേഹം സ്മരിച്ചു. ദുര്യോധനന്റെ സ്ഥാനത്ത് യുധിഷ്ഠിരന്റെ രാജ്യാഭിഷേകം നടന്നതിനാൽ നിശ്ചയമായും ഭീഷ്മദേവൻ അത്യധികം സംതൃപ്തനായ വ്യക്തിയായിരുന്നു. ആകയാൽ അദ്ദേഹം അവരെ അനുമോദിക്കാൻ ആരംഭിച്ചു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. കണ്ടന്റ് പറഞ്ഞേട്ടെ മാതാജി. ഹരേ കൃഷ്ണ. പാണ്ഡവർ തങ്ങളുടെ പിതാവായ പാണ്ഡുവിന്റെ മൃത്യുവിന് ശേഷം ഭീഷ്മദേവന്റെ സംരക്ഷണത്തിന് കീഴിൽ വാത്സല്യത്തോടെ വളർന്നു വന്നു. പിന്നീട് പാണ്ഡവർ വളർന്നു വന്നപ്പോൾ ദുര്യോധനും കൂട്ടരും അവരെ പലവിധ ചതിക്കുഴികളിലും അകപ്പെടുത്തിയിരുന്നു. പാണ്ഡവർ നിരപരാധികളാണെന്നും അവരെ അനാവശ്യമായി കുഴപ്പത്തിൽ ചാടിക്കുകയാണെന്നും ഭീഷ്മദേവന് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷെ രാഷ്ട്രീയ കാരണങ്ങളാൽ അവരെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ തന്റെ വാത്സല്യ പൗത്രൻ മഹാരാജാ യുധിഷ്ഠിരന്റെ നേതൃത്വത്തിൽ രാജ്യാഭിഷേകം കഴിഞ്ഞ് തന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹം അതീവ സന്തുഷ്ടനായിരുന്നു. ആത്യന്തികം ധർമ്മിഷ്ഠരായ തന്റെ പൗത്ര അനുഭവിച്ച കൊടിയ ദുരന്തമോർത്ത് ഭീഷ്മ മഹാദേവന് തന്റെ വാത്സല്യ നിർഭരമായ അശ്രുക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഹരേ കൃഷ്ണ പ്രഭു. बोलो हरी हरी मुकुंद मुरारी राम कृष्ण हर ग्रीवा यशोदनंदन व्रज गोपी प्रिया जना राधिकम रमन हरे राम हरे राम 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 हरे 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 कृष्णा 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 हरे हरे Krishna Krishna Hare Hare
ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം മധുരാധിപതേരഖിലം മധുരം വചനം മധുരം ചരിതം മധുരം വസനം മധുരം ബലിതം മധുരം ചലിതം മധുരം പ്രമിതം മധുരം മധുരാധിപതേരഖിലം മധുരം മധുരാധിപതേരഖിലം മധുരം Hare Krishna,
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Om Namo Bhagavate Vasudevaya, Narayanam Namaskritya, Naram Chaiva, Narottamam. Devim Sarasvatim Vyasam Tato Jayama Devi, Nashta Prayesha Bhakteshu. Subhadveshu Nityam Bhagavase, Bhagavatyuttam Shruke, Bhaktir Bhavate, Naishtiki, Mukham Karuti Vajanam Agamalam, Dhaite, Girmitrupatam, Mambade, Sri Guru Dinadarinam Brahmanamadham, Sri Chaitanya Vishwaram. Hare Krishna. വായിക്കുന്ന ശ്ലോകം മൂന്നാം സ്കന്ധം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ ശ്ലോകം. സാശ്രദ്ധധാനസ്യ വിവർദ്ധമാന വിരക്തിമന്യത്ര കരോതി പുംസാ ഹരേ പദാനുസ്മൃതിർ നിർവൃത്തസ്യ സമസ്ത ദുഃഖാത്യയമാശുധത്തേ. സാശ്രദ്ധധാനസ്യ വിവർദ്ധമാന വിരക്തിമന്യത്ര കരോതി പുംസാ ഹരേ പദാനുസ്മൃതി നിർവൃതസ്യ സമസ്ത ദുഃഖാത്യയമാശുധത്തേ. സാശ്രദ്ധധാനസ്യ വിവർദ്ധമാന വിരക്തിമന്യത്ര കരോതി പുംസാ ഹരേ പദാനുസ്മൃതിർ നിർവൃതസ്യ സമസ്ത ദുഃഖാത്യയമാശുധത്തേ. വിവർത്തനം: അത്തരം വിഷയങ്ങൾ കൃഷ്ണകഥ നിരന്തരം ശ്രവിക്കുവാൻ ആകാംക്ഷയുള്ളവരുടെ മറ്റെല്ലാ വിഷയങ്ങളിലും ഉള്ള വിരക്തി ക്രമാനുഗതമായി വർദ്ധിച്ചു വരും. അത്തരം നിരന്തര കൃഷ്ണസ്മരണയിലൂടെ അതീന്ദ്രിയ ആനന്ദം പ്രാപ്തമാക്കിയ ഒരുവന്റെ എല്ലാ ദുഃഖങ്ങളും പെട്ടെന്ന് കീഴടക്കപ്പെടും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്യ. അത്യുന്നത തലത്തിൽ കൃഷ്ണനും കൃഷ്ണകഥയും ഒന്നു തന്നെയും ഒരുപോലെയുമാണെന്ന് നമ്മൾ നിശ്ചയമായി അറിഞ്ഞിരിക്കണം. ഭഗവാൻ പരമോന്നത സത്യവും അദ്ദേഹത്തിന്റെ നാമം, രൂപം, ഗുണങ്ങൾ തുടങ്ങിയവയെല്ലാം കൃഷ്ണകഥയും അവയൊന്നും അദ്ദേഹത്തിൽ നിന്ന് വിഭിന്നമല്ലാത്തതും ആകുന്നു. ഭഗവാനാൽ പറയപ്പെട്ട ഭഗവത്ഗീത ഭഗവാനോളം തന്നെ മേന്മയുറ്റതാണ്. ഒരാത്മാർത്ഥ ഭക്തൻ ഭഗവത്ഗീത പാരായണം ചെയ്യുമ്പോൾ ഭഗവാന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കുന്ന അനുഭവമായിരിക്കും. ഒരു ഭൗതികവാദ പ്രതിവാദക്കാരന് ഈ ഭാഗ്യം സിദ്ധിക്കില്ല. ഭഗവാൻ സ്വയം ഗീതയിൽ നിർദ്ദേശിച്ചിട്ടുള്ള രീതിയിൽ ഒരുവൻ ഭഗവത്ഗീത വായിക്കുമ്പോൾ ഭഗവാന്റെ എല്ലാ ശക്തി ചൈതന്യങ്ങളും അവിടെ ആവിർഭൂതമായിരിക്കും. ഭഗവത്ഗീതയിൽ നിന്ന് സ്വാർത്ഥ ലക്ഷ്യത്തോടെ കൃത്രിമമായ അർത്ഥങ്ങളോ വ്യാഖ്യാനങ്ങളോ ചമയ്ക്കാൻ ശ്രമിക്കുന്ന ഒരുവൻ ശ്രദ്ധധാന പുംസ കൃഷ്ണകഥ കേൾക്കാൻ യഥാർത്ഥ ആകാംക്ഷയുള്ളവൻ ആയിരിക്കുകയില്ല. അത്തരമൊരു വ്യക്തിക്ക് അയാൾ മതപരമായ വിധി നിർണയത്തിന് നിയുക്തനായിട്ടുള്ള മഹാപണ്ഡിതനാണെങ്കിൽ പോലും ഭഗവത്ഗീതയുടെ പാരായണത്തിൽ നിന്ന് യാതൊരു പ്രയോജനവും സിദ്ധിക്കാൻ പോകുന്നില്ല. വിശ്വസ്തനായ ഭക്തൻ അഥവാ ശ്രദ്ധധാനന് മമതയെയും അതിന്റെ അനുബന്ധ ഭൗതിക സുഖങ്ങളെയും കീഴടക്കാൻ കഴിയുന്ന ഭഗവാന്റെ അളവില്ലാത്ത ശക്തികളാൽ അതീന്ദ്രിയ അനുഗ്രഹം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളതിനാൽ ഭഗവത്ഗീതയുടെ എല്ലാ പ്രയോജനങ്ങളും യഥാർത്ഥത്തിൽ നേടാൻ കഴിയും. പ്രായോഗിക പരിചയമുള്ള ഭക്തന് മാത്രമേ വിദുരനാൽ പ്രസ്താവിക്കപ്പെട്ട ഈ ശ്ലോകത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പരിശുദ്ധ ഭക്തൻ കൃഷ്ണകഥ കേട്ട് ഭഗവാന്റെ പാദപത്മങ്ങളെ നിരന്തരം സ്മരിച്ചുകൊണ്ട് ജീവിതം ആസ്വദിക്കുന്നു. അതീന്ദ്രിയ ആനന്ദത്തിന്റെ സാഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അത്തരമൊരു ഭക്തനെ സംബന്ധിച്ച ഭൗതിക അസ്തിത്വവും കൊട്ടിഘോഷിക്കപ്പെട്ട ബ്രഹ്മാനന്ദവും ഒക്കെ വെറും രസ ഗുളികകൾ മാത്രം. ജ്ഞാനാതിമിരാന്തശേഖരാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനി നാമിനേ നമസ്തേ. സാരസ്വതി ദേവേ ഗുരുവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദിപാശ്ചാത്യദേശകാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസതി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare. Sa Shraddhadhanasya Vivardhamana Viraktimanyatra Karoti Pumsa Hare Padanu Smriti Nirvritasya Samasta Dukkhatyayam Ashutatte. അത്തരം വിഷയങ്ങൾ നിരന്തരം ശ്രവിക്കുവാൻ ആകാംക്ഷയുള്ളവരുടെ മറ്റെല്ലാ വിഷയങ്ങളിലുമുള്ള വിരക്തി ക്രമാനുഗതമായി വർദ്ധിച്ചു വരും. അത്തരം നിരന്തര കൃഷ്ണസ്മരണയിലൂടെ അതീന്ദ്രിയാനന്ദം പ്രാപ്തമാക്കിയ ഒരുവന്റെ എല്ലാ ദുഃഖങ്ങളും പെട്ടെന്ന് കീഴടക്കപ്പെടും. ആശുധത്തെ താമസമില്ലാതെ ശ്രദ്ധധാനസ്യ വിവർദ്ധമാന ക്രമാനുഗതമായി വർദ്ധിക്കുന്നു. എന്ത് വർദ്ധിക്കുന്നു? വിരക്തിം അന്യത്ര ആ വിഷയമല്ലാതെ മറ്റുള്ള വിഷയങ്ങളിൽ വിരക്തി ഉണ്ടാകുന്നു. അങ്ങനെ ഹരേ പദാനുസ്മൃതിർ നിർവൃതസ്യ ഭഗവാന്റെ പാദങ്ങളെ സ്മരിക്കുന്നതിലൂടെ നിർവൃതി കൊണ്ട് ദുഃഖങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ അകലുന്നു. ഇത് വിദുര മൈത്രേയ സംവാദത്തിൽ വിദുരർ മൈത്രേയരോട് ചോദ്യം ചോദിക്കുന്നതിന്റെ ഭാഗമായി വയ്ക്കുന്ന ഒരു പ്രസ്താവനയാണ് ഈ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ. കാരണം വിദുരർ ചോദ്യങ്ങൾ ചോദിക്കുന്നു എങ്കിലും അദ്ദേഹവും ഒരു തികഞ്ഞ മഹാജ്ഞാനി പണ്ഡിതൻ ഭക്തൻ എന്ന എല്ലാ വിശേഷണങ്ങളും വളരെ അനുയോജ്യനായ ഒരു വ്യക്തിയാണ് മഹാത്മാ വിദുരർ. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ് ഇത്. വിരക്തി എന്ന് പറയുന്നത് രാഗമില്ലാത്ത അവസ്ഥ, അതിനെയാണ് വിരക്തി അഥവാ വൈരാഗ്യ എന്ന് പറയുന്നത്. രാഗമില്ലാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ഭൗതിക വസ്തുക്കളോട് നമുക്കുള്ള അനുരാഗം, രാഗം, പ്രേമം, സ്നേഹം, ആസക്തി എന്നെല്ലാം നമ്മൾ പറയുന്ന പല പേരുകളിട്ട് നമ്മൾ ഭൗതിക വസ്തുക്കളോടുള്ള നമ്മുടെ അഭിനിവേശം, അല്ലെങ്കിൽ അതിനോട് അത് കൂടുതലായിട്ട് വേണം എന്നുള്ള തരത്തിലുള്ള തീവ്രമായിട്ടുള്ള വികാരം, അതിനെ പല പേരുകളിലൂടെയാണ് നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഒരു പേരിട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സ് തന്നെ നമ്മളോട് പറയും അത് നിനക്കില്ല എന്ന് പറയും. മനസ്സിലായില്ലേ? പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും ഒരു പേരിൽ നമുക്ക് ഈ ഭൗതിക വസ്തുക്കളോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കൂടിച്ചേരലുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ പറയുന്ന അതിൽ നിന്നെല്ലാം നമുക്ക് നമ്മളെ തന്നെ വേർപെടുത്തേണ്ടതായിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് സമസ്ത ദുഃഖാത്യം ആശുദ്ധത്തെ, അതായത് താമസം പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ദുഃഖങ്ങളിൽ നിന്ന് മോചനം വേണം എന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന വിരക്തി നമുക്കുണ്ടാകണം. ആ വിരക്തി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ വിരക്തി ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് സത്സംഗം എന്ന് പറയുന്ന ഈ ഒരു പ്രക്രിയയിലൂടെ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് എന്താ പറയുക, സത്സംഗത്തിൽ വരാൻ നമുക്ക് കാര്യമായ താല്പര്യങ്ങളൊന്നുമില്ല എങ്കിൽ തന്നെയും രോഗബാധിതനായ വ്യക്തി കഷായം കുടിക്കുന്നത് പോലെ നമ്മൾ സത്സംഗത്തിൽ ഏർപ്പെടേണ്ടതുണ്ട് അല്ലെ. രോഗബാധിതനായ വ്യക്തി കഷായം കുടിക്കുമ്പോൾ രണ്ടു മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, കഷായം ഇഷ്ടപ്പെട്ട് കുടിച്ചാലും ഇഷ്ടപ്പെടാതെ കുടിച്ചാലും കഷായം കുടിച്ചാൽ കഷായം കഷായത്തിന്റെ ജോലി ചെയ്യും. രണ്ട്, കഷായത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് കുടിച്ചാലും കഷായത്തിൽ എന്തുണ്ട് എന്ന് അറിയാതെ കുടിച്ചാലും ഇത് വൈദ്യൻ നിർദ്ദേശിച്ചിരിക്കുന്നതാണ് എന്ന ആ ഒരു അനുസരണയോടുകൂടി കുടിക്കുക എന്നത് മാത്രമേ വേണ്ടുള്ളൂ. എന്ത് സംഭവിക്കും? കഷായം കഷായത്തിന്റെ ജോലി ചെയ്യും അല്ലെ. അപ്പോ ഇഷ്ടപ്പെട്ട് ചെയ്താലും ഇഷ്ടപ്പെടാതെ ചെയ്താലും അതിന്റെ
ഉള്ളടക്കം അറിഞ്ഞുകൊണ്ട് ചെയ്താലും അറിയാതെ ചെയ്താലും ഔഷധം അതിൻ്റെ ഫലം നൽകിയിരിക്കും എന്ന് പറയുന്നത് പോലെ സത്സംഗം നമുക്ക് താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പങ്കെടുക്കുക. പിന്നെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കേണ്ടതുണ്ട്, താല്പര്യം വളർത്താനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ കഷായമാണെങ്കിലും വെറുപ്പ് കൂടിയാൽ കഷായം കൂടി നിർത്തും. അപ്പോൾ എന്ത് സംഭവിക്കും? രോഗ ശമനം ഉണ്ടാവുകയില്ല. അല്ലെ, പലർക്കും ഇതറിയാവുന്നതാണ്. കഷായത്തിന് കയ്പ് കൂടുതലായതുകൊണ്ട് ഇത് കുടിക്കണ്ട എന്ന് വെച്ചാൽ രോഗം അവിടെ തന്നെ നിൽക്കും എന്നുള്ള ഒരു കുഴപ്പം അതിനുണ്ട്. അതുപോലെ തന്നെ സത്സംഗം തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വെച്ച് നമ്മൾ അങ്ങ് നിർത്തുകയാണെങ്കിൽ എന്നതാണ് ഇവിടെ കൃഷ്ണനെ കുറിച്ചുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത്. കാരണം അതിന് മുൻപുള്ള 12-ാമത്തെ ശ്ലോകത്തിൽ വിദുരർ പറയുന്നത് മൈത്രേയ മുനിയോട്, താങ്കളുടെ സുഹൃത്ത് കൃഷ്ണദ്വൈപായന വ്യാസ മഹാമുനി അദ്ദേഹത്തിന്റെ മഹത്ഗ്രന്ഥമായ മഹാഭാരതത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ നേരത്തെ വർണ്ണിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെ മുഴുവൻ ആശയവും ഭൗതിക വിഷയങ്ങൾ ശ്രമിക്കാൻ ആസക്തിയുള്ള ഭൂരിപക്ഷം ജനങ്ങളുടെയും ശ്രദ്ധ കൃഷ്ണകഥയിലേക്ക് തിരിച്ചുവിടാനുള്ളതാണ്. അതായത് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം മഹാഭാരതത്തിലും ഇതിഹാസമായ മഹാഭാരതത്തിലും വ്യാസ മഹർഷി നൽകിയിട്ടുണ്ട്. പക്ഷെ അത് വലിയ ഒരു ഇതിഹാസമായതുകൊണ്ട് അത് എല്ലാ തരത്തിലുള്ള വ്യക്തികളെയും അതിലേക്ക് ആകർഷിക്കുന്നുണ്ട്. കഥ എന്ന രീതിയിൽ, ഒരു ചരിത്രം എന്ന രീതിയിൽ ആ കഥനം ശ്രവിക്കുവാൻ തൽപരരായിട്ട് ഭൗതിക താല്പര്യമുള്ളവരും വരും. പക്ഷെ അവരെ എല്ലാവരെയും അതിലേക്ക് കൊണ്ടുവന്നിട്ട് കൃഷ്ണകഥയിലേക്ക് അവരെ തിരിച്ചുവിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഭഗവത്ഗീതയെ ഈ മഹാഭാരതത്തിനുള്ളിൽ കൊണ്ടുപോയി വ്യാസ മഹർഷി വച്ചിരിക്കുന്നത് എന്നാണ് വിദുരർ ഇതിനു മുൻപുള്ള ശ്ലോകത്തിൽ പറയുന്നത്. എന്നിട്ട് പറയുന്നു സ, അത്തരത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥനം എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ. അപ്പൊ ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം രണ്ട് ശ്ലോകങ്ങളിൽ, ശ്ലോകം ഭാഗവതത്തിലാണെങ്കിലും പ്രതിപാദിച്ചിരിക്കുന്നത് ഭഗവത്ഗീതയെ കുറിച്ചിട്ടാണ്. എപ്രകാരം ഭഗവത്ഗീത മഹാഭാരതം എന്ന് പറയുന്ന ഇതിഹാസത്തിനുള്ളിൽ വ്യാസ മഹർഷി ആ മഹാഭാരതം എന്ന ഇതിഹാസത്തിൽ ഈ ഭഗവത്ഗീതയെ ഉൾപ്പെടുത്തിയതിന്റെ ഒരു കാരണം എന്താണ്? ഇതിഹാസം എന്ന നിലയിൽ മഹാഭാരതത്തെ സമീപിക്കുന്ന ഭൗതിക താല്പര്യമുള്ള വ്യക്തികൾ പോലും ഭഗവത്ഗീതയും കൂടെ വായിക്കാൻ ഇടയാവും. ഇതാണ് വ്യാസ മഹർഷിയുടെ ബുദ്ധികൂർമ്മത എന്ന് പറയുന്നത്. കാരണം ഒരു വശത്ത് മഹാഭാരതം എന്ന് പറയുന്നത് ഒരു ഇതിഹാസമാണ്, അതിൽ എത്രയോ തലമുറകളുടെ ചരിത്രം വർണ്ണിക്കുന്ന ഒരു ചരിത്ര വർണ്ണനയാണ്, അതുകൊണ്ടാണല്ലോ അതിനെ ഇതിഹാസം എന്ന് വിളിക്കുന്നത്. അതും അത് നടക്കുന്ന കാലഘട്ടത്തിൽ അത് രചിച്ചു എന്നുള്ളത് അതിനെ ഇതിഹാസമാക്കുന്നു. ഇതിഹാസവും പുരാണവും തമ്മിലുള്ള വ്യത്യാസം അതാണല്ലോ. അതായത് സംഭവം നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അതിനെ രേഖപ്പെടുത്തുന്നതാണ് ഇതിഹാസം. അതായത് വ്യാസ മഹർഷി ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ഈ മഹാഭാരതത്തിൽ വർണ്ണിക്കപ്പെട്ടിരുന്ന ചരിത്രങ്ങളെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ അത് സംഭവിക്കുന്നതിനെ, ആ സംഭവിച്ചുകൊണ്ടിരുന്നതിനെ അദ്ദേഹം രേഖപ്പെടുത്തിയതാണ് മഹാഭാരതം എന്ന ഇതിഹാസം. അതുപോലെ തന്നെ വാൽമീകി മഹർഷിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ് ശ്രീരാമചന്ദ്രന്റെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാരവും മറ്റുള്ള അനുബന്ധ ചരിത്രങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ അതേ സമയത്ത് അത് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതാണ് രാമായണം, അതും ഒരു ഇതിഹാസമായിട്ട് കണക്കാക്കുന്നത്. പുരാണം എന്ന് പറയുമ്പോൾ മുൻപ് നടന്നതെല്ലാം ചേർത്ത് ക്രോഡീകരിച്ച് ഒരു എല്ലാത്തിനെയും സമ്മേളിപ്പിക്കുന്നതിനെയാണ് പുരാണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ പുരാണം ഇതിഹാസം എന്ന് പറയുന്നതിൻ്റെ വ്യത്യാസം എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഇതാണ് അതിൻ്റെ ഉത്തരം. അപ്പോ
ഈ മഹാഭാരതം എന്ന ഇതിഹാസം വ്യാസ മഹർഷി രചിക്കുന്നത് തന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഭൗതികമായിട്ട് കൂടുതൽ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഇതിഹാസം അദ്ദേഹം രചിച്ചത്. അപ്പോൾ അതിനകത്ത് ധാരാളം എന്താ പറയുക ഭൗതിക ഇച്ഛകളുള്ള ഭൗതിക താല്പര്യങ്ങളുള്ള ഭൗതിക ആസക്തികളുള്ളവർക്ക് അവരെ രസിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിഹാസത്തിൽ അടങ്ങിയിട്ടുണ്ട് അല്ലേ. നമുക്കെല്ലാവർക്കും കുറച്ച് ഉദ്വേഗമുള്ള എന്താ പറയുക നമ്മളെ ഇരിക്കുന്ന കസേരയുടെ തുമ്പത്ത് കൊണ്ടിരുത്തുന്ന ആ തരത്തിലുള്ള കാര്യങ്ങളാണല്ലോ നമുക്ക് എല്ലാവർക്കും കാണാനും കേൾക്കാനുമായിട്ട് താല്പര്യം അല്ലേ. അതാണല്ലോ നമ്മുടെ എന്താ പറയുക സീരിയൽ ഡയറക്ടർമാരുടെ വിജയവും അതാണല്ലോ. അതായത് അമ്മായിയമ്മ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന തവി മരുമകളുടെ തലയ്ക്ക് അടിക്കുമോ ഇല്ലയോ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഫ്രീസ് ചെയ്ത് നിർത്തുമ്പോൾ നാളെ വീണ്ടും അതേ സമയത്ത് അത് ഓൺ ചെയ്ത് കാണാനുള്ള താല്പര്യം എല്ലാവർക്കും ഉണ്ടാകും. എന്തുകൊണ്ടാണ്? എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് പോലെ. അങ്ങനെ വളരെ ഉദ്വേഗഭരിതമായ ചരിത്രം അടങ്ങുന്ന മഹാഭാരതം എന്ന ആ ഇതിഹാസത്തെ സമീപിക്കുന്ന ഒരു വ്യക്തിക്ക് അതിനുള്ളിൽ കിട്ടുന്ന തികച്ചും അപ്രതീക്ഷിതമായ ഒന്നാണ് ഉപനിഷത്തുകളിലെ ജ്ഞാനം മുഴുവൻ അടങ്ങിയിരിക്കുന്ന ഈ ഭഗവത്ഗീത എന്ന് പറയുന്ന ആ പൂർണമായ ജ്ഞാനം ഈ ഇതിഹാസത്തിനുള്ളിൽ ആര് കൊണ്ടുവച്ചിരിക്കുന്നു? വ്യാസ ഭഗവാൻ കൊണ്ടുവച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഇത് ഒരു ഇതിഹാസമാണല്ലോ എന്ന് പറഞ്ഞ് വായിക്കുന്നവർക്ക് ഇത് കിട്ടുവാൻ വേണ്ടിയിട്ട് ഭഗവത്ഗീതയെ പൂർണ്ണമായും അദ്ദേഹം കൊള്ളിച്ചിരിക്കുന്നു. അപ്പോൾ അതിനെ ശ്രദ്ധധാനസ്യ അതിനെ കുറിച്ച് കേൾക്കാൻ ആകാംക്ഷയുള്ള ആളുകൾ. അപ്പോൾ ഇത് വായിച്ചു കഴിയുമ്പോൾ ഇത് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ആർക്കെല്ലാം ആകാംക്ഷ അങ്ങനെ ആകാംക്ഷ വളർന്നു വരുന്ന ആളുകളിൽ കാണപ്പെടും എന്ത് വിരക്തി അന്യത്ര കരോതി മുത്സ. അങ്ങനെ ഇത് വായിക്കുമ്പോൾ ഇതിനെ സമീപിക്കുമ്പോൾ ഇതിനെ കൂടുതലായി ശ്രവിക്കുകയും ഇതിനെ കുറിച്ചിട്ട് മനനം ചെയ്യുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഇതല്ലാത്ത വിഷയങ്ങളോടുള്ള വിരക്തി ക്രമാനുഗതമായിട്ട് വർദ്ധിക്കും എന്നാണ് വിദുരർ പറയും. അപ്പോ ഈ ശ്രവണ പ്രക്രിയ എന്ന് പറയുന്നത് എത്ര പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ഈ ഒരു ശ്ലോകത്തിൽ നിന്നും വീണ്ടും നമുക്ക് മനസ്സിലാവുകയാണ്. ശ്രവണം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ശ്രവണവും കീർത്തനവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെപ്പോലെയുള്ള സാധകർക്ക് അതായത് സാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന കാര്യമായ ഭക്തിയൊന്നുമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് ഈ പറയുന്ന ശ്രവണ കീർത്തനം. അതായത് ഭഗവാന്റെ നാമവും ശ്രീ പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ നാമം ഭഗവാന്റെ രൂപം ഗുണം ലീലാദി വർണ്ണന ഇതെല്ലാം തന്നെ എന്താണ് ഭഗവത് സ്മരണം തന്നെയാണ്. ഇതെല്ലാം തന്നെ ഭഗവാനിൽ നിന്നും വിഭിന്നമല്ല. ഭഗവാന്റെ നാമം ഭഗവാന്റെ സൗന്ദര്യം ഭഗവാന്റെ രൂപം ഇതിനെ കുറിച്ചിട്ടെല്ലാമുള്ള വർണ്ണനകൾ പിന്നെ ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ടുള്ള വർണ്ണനകൾ ഇതെല്ലാം തന്നെ ഭഗവാൻ തന്നെയാണ്. ഭഗവാനും ഭഗവത് ലീലകളും ഭഗവത് രൂപവും ഭഗവത് നാമവും വിഭിന്നമല്ല എന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. അപ്പോ ഭഗവാനെ സ്മരിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇതെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് വളരണമെങ്കിൽ ഈ പറയുന്ന ശ്രവണം കീർത്തനം അനിവാര്യമാണ്. അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് ഈ ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം അതായത് മനുഷ്യനായി ജനിച്ചിട്ടുള്ള ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രത്യേകിച്ച് കലിയുഗത്തിൽ അവന്റെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ശ്രവണ കീർത്തനമാണ്. അവന്റെ ഏക പ്രതീക്ഷ ശ്രവണ കീർത്തനമാണ്. എന്തുകൊണ്ടാണ് ഏക പ്രതീക്ഷ എന്ന് പറയുന്നത്? കാരണം മറ്റുള്ള പ്രക്രിയകളിലൂടെ എല്ലാം കടന്നുപോയി പരിപൂർണതയിൽ എത്തിക്കുവാനുള്ള
ബുദ്ധിയോ ആയുസ്സോ കലിയുഗത്തിലെ മനുഷ്യനില്ല എന്നതിനാൽ, അതായത് ഈ ജീവിത കാലഘട്ടത്തിൽ തന്നെ പരിപൂർണത നേടി ഈ പറയുന്ന ഭവരോഗത്തിൽ നിന്ന് മുക്തനാകണമെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഭവ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും, അപ്പോൾ വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക, വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക എന്ന ഈ പ്രക്രിയ, ഈ ജന്മത്തോടുകൂടി തന്നെ ഇതിന് പൂർണ്ണ വിരാമം ഇടണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഏക പ്രതീക്ഷ ഈ ശ്രവണ കീർത്തനമാണ്. ഏക പ്രതീക്ഷ ഈ ശ്രവണവും കീർത്തനവുമാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ശ്രവണവും കീർത്തനവും അല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ കഥാശ്രവണവും നാമസങ്കീർത്തനവും. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നുണ്ട്, നമ്മൾ മനസ്സിനുള്ളിൽ ഉരുവിടുന്നത് ജപം, നമ്മുടെ ചുണ്ടുകൾ ചലിപ്പിച്ച് ശബ്ദം പുറപ്പെടുവിക്കുന്നത് കീർത്തനം, അത് ശബ്ദം കുറച്ചിട്ടുള്ളത് അല്ലെങ്കിൽ കുറച്ച് ശബ്ദത്തിൽ ഇതെല്ലാം. അദ്ദേഹം പറയുന്നു പരിപൂർണമായ കീർത്തനമാണ് സങ്കീർത്തനം. പരിപൂർണമായിട്ടുള്ള കീർത്തനമാണ് സങ്കീർത്തനം എന്ന് പറയുമ്പോൾ ചേർന്ന്, സമ്യക്, യോജിച്ചുകൊണ്ട് ചേർന്ന് ചെയ്യുന്ന കീർത്തനം, അതാണ് പരിപൂർണമാകുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഒരു സംഘത്തിൽ കീർത്തനം ആലപിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ ആ നാമത്തിൽ ഏകാഗ്രപ്പെടുത്തുവാൻ ഏറ്റവും അനുയോജ്യമായ സാഹചര്യം നമ്മൾ സംഘത്തിൽ കീർത്തനം ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ശബ്ദവും ശ്രവിക്കാം, മറ്റുള്ള അനേകം ഭക്തന്മാരുടെ ശബ്ദം ശ്രവിക്കാം, ഇതെല്ലാം ചേർന്ന് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഭഗവാന്റെ ദിവ്യനാമം ഈ അന്തരീക്ഷത്തിൽ നിറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് മറ്റിടങ്ങളിലേക്ക് ഓടിപ്പോകുന്നത് കുറയും. അതുകൊണ്ടാണ് ഇതിനെ പരിപൂർണമായ കീർത്തനം സങ്കീർത്തനമാണ് എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മൾ ഓരോരുത്തരും എന്താ പറയാ, ബോധവാന്മാരായിരിക്കണം. എനിക്ക് ഇതിൽ എത്ര താല്പര്യമുണ്ട്, എന്തിൽ? സത്സംഗം ചെയ്യുന്നതിൽ, സത്സംഗത്തിൽ ഏർപ്പെടുന്നതിൽ, സത്സംഗത്തിൽ പങ്കെടുക്കുന്നതിൽ, ഇതിലെല്ലാം എന്റെ താല്പര്യം വർദ്ധിക്കുന്നു എന്നുണ്ടെങ്കിൽ എന്താണ് വിരക്തിമന്യത്ര കരോതി പുംസ, അല്ലെ? മറ്റു വിഷയങ്ങളിൽ വിരക്തി വർദ്ധിക്കുന്നു എന്നത് തന്നെയാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് ഇതിലേക്ക് കൂടുതൽ സമയം ഞാൻ ചിലവഴിക്കുകയാണ്? അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതിനെ മറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, അയ്യോ ഇത് ഉപേക്ഷിക്കണം, അത് ഉപേക്ഷിക്കണം, അല്ലെ? അപ്പൊ എന്തിനെങ്കിലും ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ആദ്യത്തെ വികാരം വിഷമമാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ആദ്യം ഉണ്ടാകുന്ന വികാരം എന്തിനെങ്കിലും ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അയ്യോ വളരെ വിഷമമാണ്, ശരിയല്ലേ? എന്തിനെങ്കിലും ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാകും. ചില വിവാഹിതരായിട്ടുള്ള ചില സ്ത്രീ പുരുഷന്മാർ പറയുമില്ല, ഒരു സാധനത്തിന് ഉപേക്ഷിക്കാൻ ഒരു വിഷമവുമില്ല എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം. അത് ഒരു തമാശയായിട്ട് പറയുന്നതാണ്. പൊതുവേ ഭൗതികമായിട്ട് നമ്മൾ ആർജിച്ച ഒന്നിനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിലെ നിർദ്ദേശം ഭഗവാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ ഞാനീ ശരീരമല്ല എന്നിടത്ത് തുടങ്ങുന്നത്. കാരണം ഈ ആർജിക്കുന്ന വസ്തുക്കൾ ഇന്ദ്രിയ സുഖവിഷയങ്ങളോടുള്ള പ്രതിപത്തി, ഇവയെ ഉപേക്ഷിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
അല്ലെ, ഇവയെ ഉപേക്ഷിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കാലാകാലമായി പുലർത്തിപ്പോരുന്ന ഈ ശരീരത്തെ ഉപേക്ഷിക്കാൻ എത്ര വിഷമമുണ്ടാകും എന്ന് ആലോചിക്കും അല്ലെ. അപ്പൊ ഈ വസ്തു ഞാനല്ല എന്നുള്ള ചിന്ത തുടക്കം മുതൽക്ക് തന്നെ വളർത്തുമ്പോളേ ഈ സാധനത്തിനെയും ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് നമുക്ക് എളുപ്പമാവും. അതുകൊണ്ടിട്ടാണ് ഈ ഉപേക്ഷിക്കുക എന്ന ചിന്ത വെടിഞ്ഞിട്ട് ആ ഒരു ചിന്തയിലൂടെ കൂടുതൽ സഞ്ചരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ഈ ഉപേക്ഷിക്കാനുള്ള വിഷമം കൂടുകയുള്ളൂ. മറിച്ച് സത്സംഗത്തിൽ ഞാൻ കൂടുതൽ സമയം ചിലവഴിക്കണം, ഞാൻ കൂടുതൽ സമയം ശ്രീമദ് ഭാഗവത ശ്രവണത്തിനായി ചിലവഴിക്കാൻ പോകുന്നു, ഞാൻ കൂടുതൽ സമയം ഭഗവാന്റെ ദിവ്യനാമോച്ചാരണത്തിൽ ചിലവഴിക്കാൻ പോകുന്നു, ഞാൻ കൂടുതൽ സമയം വർദ്ധിതമായിട്ട് ഞാൻ ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി ദർശിക്കുവാനായിട്ട് ശ്രമിക്കുന്നു, ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് നിയുക്തമായിട്ടുള്ള സമയത്തിന്റെ കൂടുതൽ ഭാഗം നമ്മൾ ഇവയിലേക്ക് ചിലവഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു വിഷയങ്ങൾ ഉപേക്ഷിക്കപ്പെടും. നമ്മൾ പോലും അറിയില്ല, നമ്മൾ പോലും അറിയാതെ അവയെല്ലാം ഉപേക്ഷിക്കും. ഇതും സത്സംഗത്തിന്റെ ഗുണം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത്, നമ്മൾ കൂടുതലായിട്ട് കൃഷ്ണനിലേക്ക് അടുക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. കൂടുതലായിട്ട് കൃഷ്ണനിലേക്ക് അടുക്കുവാൻ ശ്രമിച്ച് അത് ബോധപൂർവം നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? മറ്റവയിൽ നിന്നും അകലണം അകലണം എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് പോകാതെ നമ്മൾ അറിയാതെ തന്നെ സ്വാഭാവികമായും അവയിൽ നിന്നും നമ്മൾ അകലും. അതും ഈ പറയുന്ന ശ്രവണ കീർത്തന പ്രക്രിയയുടെ ഒരു വലിയ ഗുണമാണ്. കാരണം ഇതിൽ എത്ര നമ്മൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് ഈ പറയുന്ന ഭഗവത് സ്മരണം ഉണ്ടാവുന്നു. അപ്പോൾ എത്ര നമ്മുടെ ഭഗവത് സ്മരണ വർദ്ധിക്കുന്നുവോ അതിന് അനുസൃതമായിട്ട് അല്ലെങ്കിൽ ആനുപാതികമായിട്ട് നമ്മളുടെ ദുഃഖം കുറയുകയും ചെയ്യും അല്ലെ. അതാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ഭവമഹാദാവാഗ്നി നിർവാപണം അല്ലെ. ശ്രീകൃഷ്ണ സങ്കീർത്തനത്തെ കുറിച്ചിട്ട് പറയുന്ന രണ്ടാമത്തെ കാര്യമാണ് ഭവമഹാദാവാഗ്നി നിർവാപണം. കാരണം ഈ ഭവ അതായത് ഭൗതിക അസ്തിത്വം എന്ന് പറയുന്നത് എന്താണ്? മഹാദാവാഗ്നി എന്ന് പറഞ്ഞാൽ ഇതൊരു സാധാരണ ദാവാഗ്നി അല്ല. ദാവാഗ്നി എന്ന് പറഞ്ഞാൽ കാട്ടുതീ. ഇതൊരു മഹാകാട്ടുതീ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാട്ടുതീയാണ്. അതുപോലെ പടർന്നിരിക്കുന്ന കാട്ടുതീ, അതിന് നടുവിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഈ ഭവ അഥവാ ഭൗതികാസ്തിത്വം അഥവാ ഈ ഭൗതിക ലോകത്തിലെ നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. ഒരു അതിവിശാലമായ കാട്ടുതീയുടെ നടുവിൽ നിൽക്കുന്ന അവസ്ഥയാണ്, അതിവിശാലമായ അതിമഹത്തായ ഒരു കാട്ടുതീയുടെ നടുവിൽ നിൽക്കുന്നതിന്റെ അവസ്ഥ എന്താണ്? ഒരു ഭാഗത്ത് തീ കത്തുന്നുവെങ്കിൽ തീയെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഭാഗത്ത് ചൂട് അനുഭവപ്പെടും, പക്ഷേ അതിന് പുറംതിരിഞ്ഞിരിക്കുന്ന ഭാഗത്തെങ്കിലും ചൂട് അനുഭവപ്പെടില്ല അല്ലേ. അങ്ങനെ നമുക്ക് പറയാലോ. പക്ഷേ നാല് ഭാഗത്തിന് ചുറ്റും ആളിക്കത്തുന്ന തീയുടെ നടുവിൽ നിൽക്കുമ്പോൾ മുകളിൽ സൂര്യനും കൂടെ ഉണ്ട്, എന്ത് സംഭവിക്കും? എല്ലാ ഭാഗത്തു നിന്നും നമ്മൾ ആക്രമിക്കപ്പെടുകയാണ്. അല്ലെങ്കിൽ നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് ഒരു ആശ്വാസമില്ല. ഇതാണ് ഭൗതികാസ്തിത്വം എന്ന് പറയുന്നത് അല്ലേ. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് തന്നെ തോന്നും എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നം. ഇങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങൾ നമ്മളെല്ലാവരും അഭിമുഖീകരിച്ചിട്ടുണ്ട്, അഭിമുഖീകരിക്കുന്നുണ്ട്. ഇനിയും നമ്മൾ ഇതിനെ നേരിടേണ്ടി വരും. എന്ത്? എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നം. ഇത് പറയാത്തവരും കേൾക്കാത്തവരുമായിട്ട് ഈ ലോകത്തിൽ ആരുമേ കാണില്ല, ഞാൻ ഉറപ്പിച്ച് പറയാം.
ഭൗതിക ലോകത്തിൽ കൂടുതൽ വലിയവനാകുമ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാലും ഉണ്ട് അവന്റെ മുന്നിൽ ഉള്ള പ്രശ്നത്തിന്റെ വലിപ്പം കൂടും, അത്രേ ഉള്ളൂ. ഭൗതിക ലോകത്തിൽ ഒരുവൻ വലിയവനാകുന്നതോടൊപ്പം തന്നെ അതിനനുസൃതമായിട്ട് അവൻ അഭിമുഖീകരിക്കുന്ന ഈ എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നം എന്നുള്ളതിന്റെ സൈസും കൂടും, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ അവസ്ഥയിൽ നിന്നുകൊണ്ടിരിക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം ഇതില്ലാതാക്കാൻ അവന്റെ കയ്യിൽ ഒരായുധവുമില്ല. എന്തിനെ ഇല്ലാതാക്കാൻ? എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നം എന്ന അവസ്ഥയെ ഇല്ലാതാക്കാനായിട്ട് ഭൗതിക തലത്തിൽ നിൽക്കുന്ന ഒരുവന്റെ കയ്യിൽ ഒരായുധവുമില്ല. അതുകൊണ്ടാണ് അവൻ അതിൽ നിന്നും എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നം എന്നുള്ളതിൽ നിന്നും ഒളിച്ചോടുവാൻ വേണ്ടിയിട്ട് പല വിധത്തിലുള്ള മാർഗങ്ങൾ അവലംബിച്ച് നോക്കും, അല്ലെ? ലഹരി ഉപയോഗം, അതുപോലെ തന്നെ കൂടുതലായിട്ട് ഭൗതിക സുഖം നൽകുന്ന വിഷയങ്ങൾ വ്യാപരിച്ച് നോക്കുക. എന്തിനു വേണ്ടിയിട്ടാ? അപ്പോ ഈ ഇപ്പോഴുള്ള ഈ ഒരു പ്രശ്നം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. പലപ്പോഴും എവിടെയെങ്കിലും ഒരു വേദന ഉണ്ടാകുമ്പോൾ നമ്മൾ പറയുന്നതാണ്, അങ്ങനെ ഒരു വേദന ഉണ്ടെന്ന് വിചാരിക്കണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? വേദന അവിടെ ഉണ്ട്, വേദന ഇല്ലെന്ന് നമ്മൾ അങ്ങ് ഭാവിക്കുന്നു, മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെ? ശരീരവേദന ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ ഇതിന് വേറെ നല്ലൊരു ഉദാഹരണം നൽകാൻ കഴിയും. ഇത് എന്നോടൊരു ഭക്തനായ, വളരെ വരിഷ്ഠനായ ഒരു ഭക്തൻ എന്നോടൊരിക്കൽ പറഞ്ഞതാണ്. അദ്ദേഹം പ്രൊഫഷൻ കൊണ്ടൊരു ഡോക്ടറാണ്, കേരളത്തിൽ തന്നെ വളരെ വരിഷ്ഠനായ ഒരു ഭക്തനാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലുള്ള. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഈ അദ്ദേഹം അലോപ്പതി ഡോക്ടറാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ നമുക്ക് ശരീരവേദന ഉണ്ടാകുമ്പോൾ, അതായത് പേശിവേദന അങ്ങനെയെല്ലാം, കാലുവേദന കൈവേദനക്കെല്ലാം നമ്മൾ വാങ്ങുന്ന ഓയിൻമെന്റുകൾ ഉണ്ടല്ലോ, എന്ത് തന്നെ ആയാലും ഡയോഡെക്സ് ആണെങ്കിലും മൂവോ അങ്ങനെയുള്ള പലതരത്തിലുള്ള ഇതുണ്ടല്ലോ, ഇത് നമ്മൾ ആ വേദന ഉള്ള സ്ഥലത്ത് പുരട്ടുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? അതിനകത്ത് ധാരാളം മെന്തോൾ ചേർത്തിട്ടുണ്ടാവും, അല്ലേ? അപ്പോ ഇത് നമ്മൾ ശരീരത്തിൽ പുരട്ടുമ്പോൾ ഭയങ്കരമായൊരു എരിവ് അനുഭവപ്പെടും, ഒരു എരിവും പുകച്ചിലും അനുഭവപ്പെടും, അല്ലെ? അപ്പൊ ഡോക്ടർ പ്രഭു പറയുമായിരുന്നു, യഥാർത്ഥത്തിൽ അത് വേദനയെ ഒന്നും ചെയ്യുന്നില്ല, ആ വേദനയെ പോലും മറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു എരിച്ചിലും നീറ്റലും പുകച്ചിലും കുറെ നേരം ഉണ്ടാവും. അപ്പൊ എന്ത് സംഭവിക്കും? ഈ വേദന ഉണ്ടെന്നുള്ളത് നമ്മൾ ഓർക്കും. അപ്പോ ഇങ്ങനെയാണ് നമ്മൾ ഭൗതിക ലോകത്തിൽ ഭൗതികമായി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്, അതൊരു പരിഹാരമല്ല. ഈ പുകച്ചിൽ മാറിക്കഴിയുമ്പോൾ വീണ്ടും വേദന അനുഭവപ്പെടും, പുകച്ചിൽ മാറുമ്പോൾ പിന്നെയും വേദന വരും. അപ്പൊ നമ്മൾ പിന്നെയും ഇതെടുത്തിട്ട് തേക്കും, പിന്നെയും കുറെ നേരം പുകയും, മനസ്സിലായില്ലേ? അപ്പൊ അത് ഡോക്ടർ പ്രോ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അകത്തേക്ക് കഴിക്കാനുള്ള മരുന്നും തരും. അപ്പൊ ആ അകത്തേക്ക് കഴിക്കാനുള്ള മരുന്ന് നിങ്ങളുടെ ഈ രോഗ കാരണത്തെ, രോഗത്തിന് എന്താണോ കാരണമാകുന്നത് അതിനെ ഇല്ലാതാക്കുന്നത് ഈ അകത്തോട്ട് ചെല്ലുന്ന മരുന്നാണ്. പക്ഷേ നമുക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടിട്ട് ഈ ഒരു സാധനവും കൂടെ തത് ഇത് പുരട്ടുമ്പോൾ, അല്ലെങ്കിൽ ഒരു നേരം ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ വേദന പോയില്ലല്ലോ എന്ന് രോഗി പറയരുതല്ലോ. അപ്പൊ ഇത് ഒരെണ്ണം വിഴുങ്ങുക, ഇത് തേക്കുക, 3 മണിക്കൂർ കഴിയുമ്പോൾ ഇത് വീണ്ടും തേക്കുക, 6 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഗുളിക കഴിക്കുക. അപ്പൊ അകത്തുള്ള ജോലി വേറെ നടക്കുന്നുണ്ട്, പുറത്തും ഇങ്ങനെ സംഭവിക്കും, മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നത് പോലെ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഭൗതികമായി കാണുന്ന പരിഹാരങ്ങളെല്ലാം ഇങ്ങനെയാണ്. അതിനെ ആചാര്യന്മാർ വേറൊരു രീതിയിലും പറയും, അതായത് വലത്തെ തോളിൽ വച്ചിരിക്കുന്ന ഭാരത്തെ എടുത്ത് ഇടത്തെ തോളിലോട്ട് വയ്ക്കുമ്പോൾ ഈ ഭാരം ചുമക്കുന്ന ആൾക്ക് ഒരു വലിയ ആശ്വാസം തോന്നും, പക്ഷെ ഭാരം എവിടെയും പോയിട്ടില്ല, ഇടത്തെ തോളിലുണ്ട്. കുറച്ചു ദൂരം സഞ്ചരിച്ചു കഴിയുമ്പോൾ വീണ്ടും അതേ വിഷമം അവൻ അനുഭവപ്പെട്ടു തുടങ്ങും, അല്ലേ? അപ്പൊ അവനെന്ത് ചെയ്യും? അത് ഇടത്തെ തോളിൽ നിന്ന് എടുത്ത് തലയിലോട്ട് വയ്ക്കും.
കുറച്ച് കുറച്ച് നേരം രണ്ട് തോളിനും ഭയങ്കര സുഖം അല്ലേ. അത് കഴിയുമ്പോൾ അത് എടുത്തിട്ട് വലത്തെ തോളിലോട്ട് വീണ്ടും വയ്ക്കും. അപ്പോൾ ഇതാണ് ഭൗതികാസ്തിത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാധനത്തിനെ താഴോട്ട് ഇറക്കി വയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ വിരക്തി എന്ന് പറയുന്നത്. എവിടെ? ഈ തലയിൽ അല്ലെങ്കിൽ വലത്തെ തോളിൽ അല്ലെങ്കിൽ ഇടത്തെ തോളിൽ ഇരിക്കുന്ന ഈ ഭാണ്ഡത്തെ ഇറക്കി വയ്ക്കുന്നതിനെയാണ് വിരക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിരക്തി ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ അപ്പൊ ഈ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഈ ഭാണ്ഡം നമ്മൾ ഒറ്റയടിക്ക് ഇറക്കി വയ്ക്കും എന്ന് വിചാരിക്കണ്ട, മനസ്സിലായില്ലേ. പക്ഷേ ക്രമേണ ഉണ്ടാകുന്ന വിരക്തിയിലൂടെ ഈ ഭാണ്ഡത്തിലുള്ള നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഭാണ്ഡം തുറന്ന് നോക്കും, എന്നിട്ട് പറയും ഇതെനിക്ക് ആവശ്യമില്ല ഇത് കളയാം, ഇതെനിക്ക് ആവശ്യമില്ല ഇത് കളയാം, ഇത് അങ്ങനെ അങ്ങ് പോകും. അല്ലാതെ ആദ്യമേ നമ്മൾ ഭാണ്ഡം തുറന്നിട്ട് അയ്യോ ഇതെല്ലാം ഞാൻ കളയണമല്ലോ, ഇത് ഇതെനിക്ക് എത്രയും ഉപകാരമുള്ള സാധനമാണ്, അല്ലെങ്കിൽ ഇത് എനിക്ക് എത്രയും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്, ഇതെനിക്ക് ഇത്രയും സന്തോഷം നൽകിയിട്ടുള്ള ഒന്നാണ് എന്നെല്ലാം നമ്മൾ ചിന്തിക്കാറില്ലേ. പക്ഷേ എപ്പോഴൊരിക്കൽ ഇതൊരു ഭാരമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അത് സത്സംഗത്തിലൂടെയാണ് സംഭവിക്കുന്നത്. സത്സംഗത്തിൽ വരുന്നത് വരെ ഞാൻ വിചാരിക്കുന്നു എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈ ഭാരം ചുമക്കുവാനുള്ളതാണ്. ഇത് ഒന്നിലെ വലത്തെ തോളിൽ നിന്ന് ഇടത്തെ തോളിൽ വയ്ക്കാം, അല്ലെങ്കിൽ എടുത്ത് തലയിൽ വയ്ക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം എടുത്ത് ഭാര്യയുടെ തലയിൽ വയ്ക്കാം. ഇതല്ലാതെ ഇതിന് വേറെ മാർഗമൊന്നുമില്ല, ഇത് ചുമന്നുകൊണ്ട് നടക്കലാണ് എൻ്റെ ജീവിതം എന്ന ധാരണ മാറുന്നത് തന്നെ സത്സംഗത്തിൽ വരുമ്പോഴാണ്. സത്സംഗത്തിൽ വരുമ്പോഴാണ് അപ്പോഴാണ് ഞാൻ മനസ്സിലാകുന്നത് ഈ ഭാരം ചുമക്കേണ്ടതല്ല എന്ന്. അപ്പോഴാണ് മനസ്സെന്നോട് പറയുക അയ്യയ്യോ ഈ ഭാരം ഇറക്കി വയ്ക്കാൻ പറ്റില്ല, എന്തുകൊണ്ടാണ്, ഈ ഭാരത്തിനകത്താണ് നിന്റെ സുഖം മുഴുവൻ ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും നമ്മൾ? കുറെ കാലം സത്സംഗത്തിൽ ഭാരം കയറി നമ്മൾ നടക്കും. അതിനുശേഷം നമുക്ക് തന്നെ തോന്നും ഒരല്പം ഭാരം ഇറക്കി വയ്ക്കാം എന്ന്, ഉപേക്ഷിക്കാം സ്വാഭാവികമായിട്ട് എന്ന്. അങ്ങനെയാണ് ഈ സത്സംഗം എന്ന് പറയുന്നത്, ഈ കഥാശ്രവണം എന്ന് പറയുന്നതിലൂടെ ഭഗവത് സ്മരണയുടെ തലത്തിലേക്ക് ഒരുവൻ വരുന്നതും അവന്റെ ദുഃഖങ്ങൾ എല്ലാം തന്നെ താമസമില്ലാതെ അവൻ അതിൽ നിന്ന് മുക്തനാവുകയും ചെയ്യുന്നത്. ഞാനിവിടെ നിർത്തുന്നു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ കി ജയ്. ശ്രീമദ് ഭാഗവതം ഗ്രന്ഥരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ജയ് ശ്രീ അനന്ത പത്മനാഭ സ്വാമിക്ക്. ഹരേ കൃഷ്ണ. നെക്ടർ നെക്ടർ എന്നൊക്കെ പറയാം, കറന്ന കാച്ചിയ പാല് നമുക്ക് കിട്ടിയ ആ ശരിക്ക് ആ വെണ്ണ, അത് മനസ്സിലായവർക്ക് അത് മനസ്സിലായെന്ന് തോന്നും. അത്രയും വളരെ വ്യക്തമായിട്ട് പ്രഭുജി ഇത് പറഞ്ഞു തന്നു. ഞാൻ ഒരു ചെറിയൊരു ആഡ് ഓൺ പ്രയോഗിച്ച് ചെയ്തോട്ടെ പ്രഭു? പ്ലീസ് പ്ലീസ്. അപ്പോ ഈ ഭൗതിക അസ്തിത്വം അതിനെ കുറിച്ച് പറയുന്ന ഞാൻ ഇടയ്ക്ക് ഏതോ ആചാര്യൻ പറഞ്ഞു കേട്ടതാണ്, ഇങ്ങനെ കുട്ടികളില് നല്ല ഇറുകിയ ഷൂ കാലില് ഇട്ടിട്ട് നടന്നു പോവും, ഭയങ്കരമായിട്ട് പെയിനായിട്ട്, അപ്പോ ആ കരച്ചിലും ബഹളോ, അപ്പൊ ആ ഷൂ ഊരി അങ്ങ് വെച്ചിട്ട് മോനെ ഇപ്പൊ സുഖമുണ്ടോ? ആഹാ നല്ല സുഖമുണ്ടെന്ന് പറയും. ഇതുപോലെയാണ് ഭൗതികമായിട്ടുള്ള ആ ഒരു സുഖം എന്ന് പറയുന്നത്. അത് പ്രഭു പറഞ്ഞതെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലായി പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവരും ഇത് വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് തോന്നുന്നു. ഇല്ലാത്തവരെല്ലാം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാട്ടെ, പ്രഭുജിയുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം വേണമെങ്കിൽ ചോദിക്കാം. എങ്ക മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. പറഞ്ഞൊക്കെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ? ഡൗട്ടൊന്നുമില്ല, ഡൗട്ട് വരാൻ സാധ്യതയില്ല. കാരണം എല്ലാം അറിയുന്നവർക്കും പ്രശ്നമില്ല, ഒന്നും അറിയാത്തവർക്കും പ്രശ്നമില്ല. എല്ലാം അറിയാവുന്നല്ല പ്രഭു, കുറച്ച് ഞാനെ കുറച്ച് എല്ലാ കാര്യവും കൃത്യമായിട്ട് കേൾക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ പിന്നെ ഞാൻ സംശയം ചോദിക്കാൻ പറ്റില്ലല്ലോ. കാര്യം എനിക്ക് ഇയാളെ ഞങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് മൂവ് ചെയ്യേണ്ട ഒരു സ്റ്റേജ് ആയിരുന്നു. ഹരേ കൃഷ്ണ. ഓക്കേ മാതാജി, അതെ ആ രഹസ്യം ഒന്നും പറയരുത് മാതാജി. ക്ലാസ്സില് കേട്ടില്ല എന്ന് പറയുന്നത് രസമൊന്നും വരത്തില്ലേ? അത് അങ്ങനെ പറയരുത്. നമ്മൾ കേൾക്കാൻ പറ്റില്ല. ഓക്കേ ഹരേ കൃഷ്ണ പ്രഭു. കേട്ടു ഞാൻ, പക്ഷേ എങ്കിലും എനിക്ക് ഫുള്ളായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല പ്രഭു. കാരണം വെച്ചാ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, അതാ പറ്റിയത്. ഓക്കെ ആയിക്കോട്ടെ, അതിന് ജപം ഇച്ചിരി കൂട്ടിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഹരേ കൃഷ്ണ പ്രഭുജി, തണ്ടോ പ്രണാം. പ്രഭു എനിക്ക് റിക്വസ്റ്റ് പ്രഭുവിനടുത്തുള്ളത്, നമ്മളെ
ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ വരുന്ന കുറെ മാതാജീസ് ഉണ്ട്. അപ്പം ഈ പിതാജീസ് ആരും തന്നെ ഇതിനകത്ത് വല്ല ആക്റ്റീവായിട്ട് വരുന്നില്ല. അപ്പം പ്രഭുവിന് ഓർമ്മയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, നമ്മള് ദീക്ഷ ക്ലാസ് എടുക്കുന്ന സമയത്ത് പ്രഭു നമ്മൾ അവിടുത്തെ ഒരു മാതാജിയുടെ കാര്യം പറഞ്ഞ് ഓർമ്മയുണ്ടോ പ്രഭു? അവര് പ്രഭു ഇതുപോലെ മാതാജിയെ കൊണ്ടുവന്ന് അവിടെ സെന്റർ കൊണ്ടുവന്ന് ആക്കും, എന്റെ അദ്ദേഹം കാറിൽ വെയിറ്റ് ചെയ്യും, ഇത് കഴിഞ്ഞ് തിരിച്ചുപിടിച്ചു പോകും. പ്രഭു അതിനെ ഒന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ഒരു പ്രചോദനം ആകും എന്ന് എനിക്ക് തോന്നലുണ്ട്. പ്രഭു അതൊന്ന് ഷെയർ ചെയ്യാൻ ചരിത്രം ഞാൻ പറയാം. ഇന്ന് ഇന്നത്തെ സ്ഥിതി ഞാൻ പറയാം. ഇന്ന് അദ്ദേഹം ഇസ്കോൺ ബാംഗ്ലൂരിലെ ഒരു സെന്ററിന്റെ ഔട്ട്റീച്ച് പ്രോഗ്രാം ഡയറക്ടറാണ് ഞാനിപ്പോൾ ഈ പറയുന്ന പ്രഭു. മാത്രമല്ല അദ്ദേഹം ഒരു ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്. കഴിഞ്ഞ ഈ കൊറോണ തുടങ്ങുന്നതിന് മുൻപ് വരെ അദ്ദേഹം ഏകദേശം ഒരു 5-6 വർഷക്കാലമായിട്ട് അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ കാർത്തിക മാസം നമ്മുടെ ദാമോദര മാസത്തിൽ എല്ലാ ദിവസവും ഓരോ ദിവസവും ഒരു ഗ്രാമം എന്ന കണക്കിൽ അദ്ദേഹം അത് നേരത്തെ ആസൂത്രണം ചെയ്ത് ഓരോ ദിവസം ഓരോ ഗ്രാമത്തിൽ ഒരു സ്ഥലം അറേഞ്ച് ചെയ്ത് ഒരു ഹാള് പോലെ എടുത്ത് അവിടെ ആ ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം ക്ഷണിച്ചു വരുത്തി അവിടെ ദാമോദരാഷ്ടകം ചൊല്ലിക്കുകയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കുകയും. അപ്പോ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയാ, അത്രയ്ക്കധികം, കാരണം ഒരു മാസം മുഴുവൻ ആന്ധ്രാപ്രദേശ് ഉടനീളം സഞ്ചരിച്ച് പല ഗ്രാമങ്ങളിൽ പോയി ഇത്തരം പരിപാടികൾ ഓർഗനൈസ് ചെയ്യാന്ന് പറയുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് ഓർഗനൈസ് ചെയ്യുന്നവർക്കറിയാം. അപ്പൊ അത്രയ്ക്ക് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പ്രചാരകനാണ് ഇന്ന് അദ്ദേഹം. ഈ ഇദ്ദേഹമാണ് ഞാൻ പറയുന്ന 1990s കാലഘട്ടത്തിൽ ഇദ്ദേഹം ആദ്യമായിട്ട് നമ്മുടെ ഈ സത്സംഗത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഇവർ വളരെ സാത്വിക സ്വഭാവമുള്ള മനുഷ്യരാണ്, അല്ലാതെ മറ്റു തരത്തിലുള്ള ഇൻവോൾവ്മെന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്ത, ഒരു സത്സംഗത്തിലേക്ക് വരില്ല. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്യും, സത്സംഗത്തിൽ തന്റെ ഭാര്യയെ സത്സംഗത്തിൽ കൊണ്ടാക്കും, എന്നിട്ട് അദ്ദേഹം അവിടെ വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ പോയിട്ട് 2-3 മണിക്കൂർ ആകുമല്ലോ. അപ്പോൾ അതിനുശേഷം അദ്ദേഹം തന്നെ വന്ന് അവരെ കൊണ്ടുപോകുകയും ചെയ്യും. ഇടയ്ക്കെല്ലാം ഇദ്ദേഹം വരും, വെയിറ്റ് ചെയ്യും, എന്നിട്ട് പ്രോഗ്രാം തീരാറാകുമ്പോൾ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് സമയത്തേക്ക് വരും, എന്നിട്ട് എല്ലാവരും പരിചയപ്പെട്ടു പോകും. അപ്പോ ആ മാതാജി അവരെന്ത് ചെയ്യുമായിരുന്നു വെച്ചാൽ, ഇദ്ദേഹത്തോട് നാമം ജപിക്കാൻ പറഞ്ഞാലും ഇദ്ദേഹത്തിന് അതിൽ വലിയൊരു താല്പര്യമില്ല. അപ്പോ അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ പിൽക്കാലത്ത് മാതാജി എന്നോട് പറഞ്ഞതാണ്, അതായത് അദ്ദേഹത്തിനോട് ഒരു മാല ജപിക്കാൻ മാതാജി അഭ്യർത്ഥിക്കും. എന്നിട്ട് മാതാജി ജപിച്ചുകൊണ്ടിരുന്ന 16 എന്നുള്ളത് മാതാജി അതിനു വേണ്ടിയിട്ട് ഒരു വ്രതം എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിന് ഒരു മാല കൂടുതൽ ജപിപ്പിക്കാൻ മാതാജി 17 മാല ജപിക്കും, ഇദ്ദേഹം 1 മാല. പിന്നെ ഇദ്ദേഹം 2 മാലയാക്കിയപ്പോൾ മാതാജി 18 ആക്കി, ഇദ്ദേഹം 3 ആക്കിയപ്പോൾ മാതാജി 19 ആക്കി. അതായത് ഇനി ഒരു ദിവസം പ്രഭുവിന്റെ മാലജപം മുടങ്ങിയാലും നമ്മുടെ രണ്ടുപേരുടെയും കണക്ക് കുറയരുത് എന്ന് വെച്ചിട്ട് അത്രയ്ക്ക് ഡെഡിക്കേഷനോട് കൂടിയിട്ട് ആ ഒരു ധർമ്മപത്നി ഇതെല്ലാവരും ചെയ്തുകൊള്ളണം, അല്ലെങ്കിൽ ഇതൊരു ഉദാഹരണമാകണം എന്നല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് ഒരു എല്ലാവർക്കും ഒരു പ്രചോദനം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ സ്വയം 32 മാല ജപിച്ച് ഭർത്താവിനെ 16 മാല ജപത്തിലേക്ക് കൊണ്ടുവന്ന മഹാഗുരുവാണ് ആ മാതാജി. പക്ഷേ എന്ന് വെച്ച് ഞാനാണ് നിങ്ങളെ കൊണ്ട് ജപിപ്പിച്ചതെന്നുള്ള അഹങ്കാരം ഒരിക്കലും മാതാജി പ്രകടിപ്പിച്ചിട്ടില്ല. ഇന്നും മാതാജി അത് പറയുന്നില്ല. മാതാജി പറയുന്നത് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുമായിരുന്നു, കാരണം ഒരു ദിവസം ഇദ്ദേഹത്തിന് തെറ്റിപ്പോയാൽ മൊത്തം കണക്ക് കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും കാലം ഇദ്ദേഹം ദീക്ഷ സ്വീകരിക്കുന്ന കാലഘട്ടം വരെ എനിക്ക് തോന്നുന്നു മാതാജി അങ്ങനെ ജപിക്കുമായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം അതിൽ വളരെ തൽപരനാവുകയും ഈ ഗ്രന്ഥങ്ങളെല്ലാം വായിച്ച് ഇന്ന് അദ്ദേഹം വളരെ ആദ്യമൊക്കെ അദ്ദേഹം വളരെ അന്തർമുഖനായ ഒരു വ്യക്തിയായിരുന്നു, അതായത് കൂടുതൽ സംസാരിക്കില്ല. ഇപ്പോഴും അദ്ദേഹം എന്താ പറയാ, നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ട് എനിക്ക് എത്രയോ വർഷത്തെ വളരെ അടുത്ത സുഹൃത്ത് ബന്ധമുള്ള വ്യക്തിയാണ്. പക്ഷെ ഞങ്ങൾ നേരിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഫോണിലാണെങ്കിലും ഞങ്ങളുടെ സംഭാഷണം 5 മിനിറ്റിൽ കൂടുതൽ നീളാറില്ല, കാരണം വളരെ ചുരുക്കം വാക്കുകളിൽ സംസാരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ ഈ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുവാനായിട്ട് അദ്ദേഹം വളരെ വാചാലനായിട്ട് പുതിയ ആളുകളോട് സംസാരിക്കുകയും, അപ്പോ ഈ ഒരു സത്സംഗം എന്ന് പറയുന്നതിലൂടെ നമുക്ക് ആളുകൾ
എങ്ങനെയെല്ലാം മാറും എന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല ഇവരൊന്നും ശരിയാവില്ല കേട്ടോ. അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രസ്ട്രേഷനാണ് അങ്ങനെ പറയുന്നത്, അല്ലാതെ ആരും ശരിയാവില്ലെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ്. ഇവിടെ ശരിയാവാത്തതായിട്ട് ജഗായ് മഥായ് എന്ന തലത്തിലുള്ള രണ്ട് പേരെ അവരെ തന്നെ നന്നാക്കി എടുത്ത പ്രസ്ഥാനമാണ് ഇത് എന്നതിനാൽ ഇതിൽ ആരും നന്നാവില്ല അല്ലെങ്കിൽ ഇന്നാൾ ഇത് നന്നാവില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയാ, അത് തെറ്റാണ്. ശരിക്കും എല്ലാവരും നന്നാവും. പിന്നെ ചിലർക്ക് അതിനുള്ള സമയം സൗകര്യം സാഹചര്യം ഇതെല്ലാം ഒത്തുവരാത്തതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വിചാരിക്കുകയോ അവരൊന്നും വരില്ല അല്ലെങ്കിൽ ഇയാൾ നന്നാവില്ല, അങ്ങനെ നമ്മൾ ആരെ കുറിച്ചും നെഗറ്റീവായിട്ട് വിചാരിക്കുകയേ വേണ്ട. നമുക്ക് എല്ലാവരും നന്നാവും എന്ന പ്രതീക്ഷയിൽ തന്നെ നമ്മൾ നിൽക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമുക്ക് ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടിട്ട് എല്ലാവരും നന്നാവും, എല്ലാവരും നന്നാവണം, എല്ലാവരും ഇതിലേക്ക് വരണം, എല്ലാവരും ഇതിൽ തൽപരരാകണം എന്നുള്ള ആ ഒരു പോസിറ്റിവിറ്റി നമ്മൾ എല്ലായ്പ്പോഴും നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ നന്നായാലും നന്നായില്ലെങ്കിലും നമ്മൾ കുറേ കൂടെ നന്നാവും. അതാണ് അതിൻ്റെ അന്തസ്ത്ത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞോട്ടെ. പ്രഭു, എനിക്കൊരു സംശയം എന്ന് പറയുമ്പോഴേ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, പിന്നെ എനിക്ക് എന്റെ ഒരു റിലേറ്റീവ് കൽക്കട്ടയിലുണ്ട്. അപ്പൊ അവര് വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോ പിന്നെ നമ്മള് സാധാരണ വിളക്ക് അണയുന്നു കരിന്തിരി കത്തുന്ന നമ്മൾ അങ്ങ് അണക്കിയ പതിവ്. പക്ഷെ അവരങ്ങനെയല്ല, പിന്നെ അത് കത്തി കരിന്തിരി ആയിട്ട് അണഞ്ഞിട്ടാണ് അവരത് കരിന്തിരി കത്തിച്ചാണ് അവർ നിർത്തുന്നത്. നമ്മൾ അണയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വന്ന് ഇവിടെ വരുമ്പോഴും അവരത് തന്നെ തുടരുന്നുണ്ട്. അപ്പൊ നമ്മൾ ചോദിച്ചു എന്താണെന്ന്, അന്നേരം പറഞ്ഞു ഇതുപോലെയാണ് കരിന്തിരി കത്തണം, അത് അതിന്റെ ഒരു സ്മെല്ല് പിതൃക്കൾക്ക് ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പ്രഭു, അതിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ? പ്രഭു, പക്ഷെ ഈ ഒരു സിസ്റ്റം ഞാൻ ബംഗാളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ബംഗാളികളുടെ ഇടയിൽ ഈ ഒരു സിസ്റ്റം ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് അവര് വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമ്മൾ ഈ അണയ്ക്കുന്നത് പോലെ അവരണയ്ക്കാറില്ല. അത് അതിനകത്ത് എണ്ണ തീരുന്നത് വരെ കത്തട്ടെ എന്ന് വിടുന്ന സിസ്റ്റമാണ് അവരുടേതെന്ന് എന്നോട് ബംഗാളിലെ ഭക്തന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ സ്മെല്ല് പിതൃക്കൾക്ക് ഇഷ്ടമാണെന്നുള്ളതിൽ എത്രമാത്രം കാര്യമുണ്ടെന്ന് എനിക്ക് അറിയില്ല. പറഞ്ഞോട്ടെ. പ്രഭു, എനിക്ക് തോന്നുന്നു നമുക്ക് അത് കരിന്തിരി കത്താതെ അണയിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം നമ്മളൊരു ശ്രദ്ധ കൊടുക്കണമല്ലോ, നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു ശ്രദ്ധ നമുക്ക് കൊടുക്കണമല്ലോ. അപ്പൊ നമ്മളത് കത്തി എങ്ങനെയെങ്കിലും കത്തി തീരട്ടെ എന്നതിനേക്കാൾ എളുപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ആ ശ്രദ്ധയോടുകൂടി അത് കരിന്തിരി കത്താതെ നമ്മൾ അണയ്ക്കുന്നതല്ലേ നല്ലത്. അത് എനിക്ക് തോന്നിയ കാര്യമാണ്, എനിക്ക് സ്വന്തമായിട്ട് തോന്നിയതാണ്. എന്താ പത്രം ശരിയുണ്ടെന്ന് എനിക്കറിയാം. വിളക്ക് തേക്കുക എന്ന് പറയുന്നത് പിന്നീട് നല്ലൊരു ജോലിയാണ്. മണലിട്ട് നന്നായി തേച്ചെങ്കിൽ മാത്രമേ ആ വിളക്കിന് പഴയ ശോഭയുണ്ടാവൂ. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. പിന്നെ സെക്കൻഡ്, നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് നല്ലതാണ്. കാരണം അതിൽ നിന്ന് വരുന്ന അതെന്ന് വെച്ചാൽ പ്യുവർ എള്ളെണ്ണയായിരിക്കണം, അല്ലെങ്കിൽ നെയ്യായിരിക്കണം. കാരണം ഷിപ്പ് മാർക്കറ്റിൽ കിട്ടുന്നൊന്നും അങ്ങനെയല്ലല്ലോ. അപ്പൊ അങ്ങനെ പഴയ കാലത്ത് നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്ന എള്ള് കൃഷിയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ എള്ള അട്ടിക്കുന്ന എണ്ണയൊക്കെ ആണെങ്കിൽ അത് ഗുണമാണ്. കാരണം അതിന്റെ സ്മെല്ല് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ നിൽക്കുന്നത് വളരെ നല്ലതാന്ന് പറയും. ഇപ്പോഴത്തെ എണ്ണയൊക്കെ കഴിവതും വേഗം അണയ്ക്കുന്നതായിരിക്കും ബെറ്റർ. ഹരേ കൃഷ്ണ. മാതാജി, ഇവിടെ ബോംബെയിലൊക്കെ ആരും വിളക്ക് അങ്ങനെയൊക്കെ എടുത്തില്ല, അത് കത്തി തീരാ പതിവ്. ഞാൻ പറഞ്ഞില്ലേ പല സ്ഥലത്തും അങ്ങനെയാണ് ചെയ്യുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ നമ്മൾ ഭഗവാൻ ആരതി ഒഴിയുന്ന വിളക്കാണെങ്കിൽ അത് കത്തിത്തീരാനാണ് നമ്മൾ അനുവദിക്കുന്നത്. മനസ്സിലായില്ലേ? കാരണം അതിനെ നമ്മൾ അണച്ചു കളയാറില്ല. സെയിം സിസ്റ്റമാണ് ഈ പറയുന്ന വിളക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ വേറൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊരു പേഴ്സണൽ കോൺസെപ്ഷനും ഇമ്പേഴ്സണൽ കോൺസെപ്ഷനും ഉണ്ട്. അപ്പൊ നമ്മുടെ വ്യക്തിഗത ആരാധനയിൽ, അതായത് പേഴ്സണലൈസ്ഡ് വർഷിപ്പ് എന്ന് പറയുന്നതിനകത്ത് നമ്മൾ ഭഗവാന് ചെയ്യുന്ന ഒരു ഓഫറിംഗ് ആണ് ഈ ലാമ്പ് എന്ന് പറയുന്നത്. പക്ഷെ ഇംപേഴ്സണൽ കോൺസെപ്ഷനിൽ ഇതിന് അനേകം അർത്ഥങ്ങളുണ്ട്. ഈ വിളക്ക് കൊളുത്തി വയ്ക്കുക എന്ന് പറയുന്നത്
സോ അതുകൊണ്ടിട്ട് ആ ഒരു ഇമ്പേഴ്സണൽ കോൺസെപ്ഷൻ ആണ് നമ്മുടെ സൗത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ കൂടുതലായിട്ടുള്ളത്. വിളക്ക് കൊളുത്തി കൊണ്ടുവന്നിട്ട് ഉമ്മറത്ത് വയ്ക്കുക എന്ന് പറയുന്നു. അപ്പോൾ ആ എന്നിട്ട് ആ വിളക്കിനെ ചുറ്റി ഇരുന്നു കൊണ്ട് നാമം ജപിക്കുക. അപ്പൊ ആ വിളക്കിനെയും വിളക്കിലുള്ള ആ എന്താ പറയാ ആ അഗ്നിയെയും എന്താ പറയാ അതിൽ ഈ ബ്രഹ്മത്തിന്റെ സങ്കല്പം വെച്ചുകൊണ്ടാണ് അതിന് ചുറ്റുമിരുന്ന് ജപിക്കുകയും മറ്റും ചെയ്യുന്നത്. അതുകൊണ്ടിട്ടും കൂടെ ഇത് കരിന്തിരി കത്താതെ അണയ്ക്കുന്നുണ്ട്, മനസ്സിലാകുന്നില്ല. പക്ഷേ നമ്മുടെ വൈഷ്ണവ സമ്പ്രദായത്തിൽ ഒരു വിളക്ക് കൊളുത്തിയാൽ അത് ഭഗവാന് നമ്മൾ നൽകിയിട്ടുള്ള, നമ്മൾ ഇപ്പൊ ധൂപം ദീപം അങ്ങനെ പറഞ്ഞ് ഓരോന്നായിട്ട് നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നു, അതിനോടൊപ്പം സമർപ്പിക്കുന്ന ഒന്നാണ് ഈ ദീപം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമർപ്പണമാകുമ്പോൾ അത് കത്തിത്തീർന്നാലും അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. ഓക്കെ, ഇതാണ് ഈ രണ്ട് കോൺസെപ്ഷൻ തമ്മിലുള്ള ഒരു വ്യത്യാസം കൂടി ഇതിനകത്ത് ഉണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അതെ പ്രഭു, ഇവിടെയാണെങ്കിലും നമുക്ക് വിളക്കണഞ്ഞ് പോയി കഴിഞ്ഞാൽ, കരിന്തിരി കെട്ട് കഴിഞ്ഞാൽ പിന്നെ പറയും എന്തോ ദുഷകനം ഉണ്ട് വിളക്കുന്ന കരിന്തിരി ഇട്ട്. ഒരു കണക്കിന് ആ ഒരു കോൺസെപ്റ്റ് ഇല്ലാത്തത് തന്നെയാണ് നല്ലത്. കാരണം കുട്ടികളിലാണെങ്കിലും പേടിയാണ്, എക്സാമിനേഷന് പോയി നമ്മൾ വിളക്ക് കത്തിച്ചു പോകും, ധൃതിയുടെ ഇടയിൽ നമ്മൾ തിരിച്ചു വരുമ്പോ കരിന്തിരി എരിഞ്ഞു കേട്ടാ പിന്നെ അന്ന ദിവസം നമുക്ക് ടെൻഷനാ, അയ്യോ കരിന്തിരി കെട്ടല്ലോ. അതില്ലാതിരിക്കുന്ന ആക്ച്വലി നല്ലത്. അതെ പ്രഭു, എപ്പോഴും ശ്രദ്ധിക്കാം. അവിചാരിതമായിട്ട് ഇന്നലെ ആണെങ്കിലും ഞാൻ പ്രഭുവിന്റെ ക്ലാസ്സിൽ വന്നിരുന്നത് കാരണം എന്റെ വളർത്തുന്ന അഞ്ചു തിരിയും കരിന്തിരി എരിഞ്ഞു കെട്ടു. ഇവിടെ വന്നപ്പോഴേക്കും അമ്മ ആകെ ബഹളം, കരിന്തിരി എരിഞ്ഞു കെട്ടു, എവിടെ പോയിരിക്കാനും മൊബൈൽ എടുത്തു വെച്ചോണ്ടിരുന്നു. ഞാൻ ഗോവിന്ദ പ്രഭുവിന്റെ ക്ലാസ്സിൽ ഇരിക്കുവാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഹരേ കൃഷ്ണ, ദശരാജ് പ്രഭു പറഞ്ഞ കേട്ടില്ല. യു പി ഭാഗത്തും അങ്ങനെ കത്തിത്തീർക്കുവാണ്. നെയ്ത്തിരി ആണെങ്കിൽ അങ്ങനെ കരി വരില്ല. നല്ല വിളക്കെണ്ണയാണെങ്കിൽ കരി വരത്തില്ല. നല്ല എണ്ണ വിളക്ക് കരി വരത്തില്ല. പക്ഷെ ഞാന് ഈ വിളക്ക് കെടുത്താറില്ല പ്രഭുജി, തന്നെ തന്നെ കാര്യം ഈ അഗ്നിദേവന് ഇടയ്ക്ക് വെച്ച് നമ്മൾ തല്ലിക്കെടുത്തുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ തീ കത്തിക്കുന്ന അഗ്നിദേവനെ ഒരു പൂജയ്ക്ക് വേണ്ടി, അഗ്നിദേവനും അക്കൂട്ടത്തിലുണ്ടല്ലോ ഭഗവാൻ വേണ്ടിയിട്ട് അവളെ കത്തിക്കുന്നത്. ഇപ്പൊ അഗ്നിദേവൻ ഒരു തിരി കത്തിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് തീരുന്നതിന് മുമ്പായിട്ട് എടുക്കാന്ന് പറഞ്ഞാൽ അത് ആ അഗ്നിദേവന് സംതൃപ്തി ആകില്ല എന്നുള്ളൊരു വിചാരം ഉണ്ട്. എന്റെ സ്വന്തമായിട്ട് പറയുന്നല്ല, ഇത് ആരും പറഞ്ഞു കേട്ടിട്ടുള്ളതാ. അതുകൊണ്ട് വിളക്ക് നമ്മൾ തട്ടിക്കെടുക്കുന്നത് ശരിയല്ല. വിളക്ക് നമ്മൾ കെടുത്തുമ്പോ അറ്റ്ലീസ്റ്റ് ഞാൻ എന്റെ മുത്തശ്ശിയിൽ നിന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്, മുത്തശ്ശി ഒരു പൂവെടുത്ത് പാലിൽ മുക്കിയിട്ടാണ് ഈ വിളക്ക് കെടുത്തുന്നത്. അപ്പൊ അതും ആക്ച്വലി വളരെ എന്താ പറയാ ഒരു ശ്രദ്ധയോട് കൂടിയിട്ട്, ഒരു വിധേയത്വത്തോട് കൂടിയിട്ടാണ് നമസ്കരിച്ചതിന് ശേഷം ഈ പൂവ് പാലിൽ മുക്കിയിട്ട് അത് തൊട്ടാണ് ഈ വിളക്ക് കെടുത്തുന്നത്. പിൽക്കാലത്താണ് ഇതിനെ തല്ലിക്കെടുത്തലും കൈകൊണ്ട് ഇങ്ങനെ വീശിക്കെടുത്തലും, അതെല്ലാം വളരെ തെറ്റാണ്. ശരിക്കും പറഞ്ഞു ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് ഊതിക്കെടുത്തുന്നതാണ്. ഹരേ കൃഷ്ണ പ്രഭു, ഒരു കാര്യം കൂടി എനിക്ക് പ്രഭുവിന്റെ അടുത്ത്, ഹരേ കൃഷ്ണ പ്രഭുവിന്, എനിക്ക് ഒരു പ്രാവശ്യം ഇവിടെ മാതാജി ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിട്ട് മൂന്ന് തിരി ഇട്ട് ഇങ്ങനെ വിളക്ക് കത്തിച്ചു. അപ്പൊ അന്ന് ഞാൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മൂന്ന് തിരി നമ്പർ, ഇതെന്തോ പ്രത്യേകം മൂന്ന് തിരി, അത് ഞാനൊന്ന് വീഡിയോയിൽ കണ്ട് അങ്ങനെ ഇട്ടത്. അങ്ങനെ ഞാൻ അന്ന് പ്രഭുവിനെ ഞാൻ വിളിച്ചത്, പ്രഭുവിന് ഓർക്കുന്നതെന്ന് അറിയില്ല, അന്ന് ഞാൻ പ്രഭുവിനെ വിളിച്ച് പ്രഭു എന്ന് പറയാം മൂന്ന് തിരി ഇട്ട് വിളക്ക് കത്തിക്കാൻ പോകുന്നു. അപ്പൊ പ്രഭു എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഇപ്പൊ പറഞ്ഞാണ് വെച്ചാല്, വേദശാസ്ത്രങ്ങളിൽ നമുക്ക് അങ്ങനെ വിളക്കിന്റെ പ്രാധാന്യം പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ ഭഗവാന് കൊടുക്കുന്ന ഒരു ഓഫറിംഗ് ആണ് വിളക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു തിരിയിട്ട് സാധാരണ കത്തിക്കാറുള്ളൂ. ഒരു തിരിയിട്ട് കത്തിക്കുമ്പോൾ നമുക്ക് അതിന്റെ ഉള്ള അഗ്നി വരുന്നു, നമുക്ക് വലിയ വെട്ടമില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു മനസ്സിന് തന്നെ ഒരു സംതൃപ്തി വരത്തില്ല പ്രഭു. അതുകൊണ്ട് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത് നന്നായിരിക്കും. എന്നും കത്തിക്കാൻ പറ്റില്ലെങ്കിലും വിശേഷ ദിവസങ്ങൾ അങ്ങനെ അഞ്ച് തിരിയിട്ട് കത്തിക്കാൻ പ്രഭു എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ വീട്ടില് രാവിലെ രാവിലെയും വൈകിട്ട് രണ്ടു നേരം ഇവിടെ അങ്ങനെ അഞ്ച് തിരിയിട്ടേ കത്തിക്കാറുള്ളൂ. അങ്ങനെ ഞാൻ ഈ ഗംഗാ മാതാജിനെ, മാതാജി പറഞ്ഞു, മാതാജി പറഞ്ഞു, ഞാൻ പ്രഭുവിന്റെ ഈ പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞു കൊടുത്തു. പിന്നെ ഇതിനകത്ത് ഒരു ദിവസം എന്നെങ്കിലും അഥവാ ഒന്ന് കത്തി തീർന്നാലോ അല്ലെങ്കിൽ ഇത് പറഞ്ഞ് കരിന്തിരി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ആരും വിഷമിക്കാറില്ല. കാര്യം ഭഗവാൻ നമ്മൾ കൊടുത്ത സമർപ്പണമാണ്. അതിന് ഇപ്പം പുതിയതായിട്ട് നമ്മൾ മനസ്സിന് ഒരു
കൂടുതൽ അടിച്ചമർത്തൽ കൊടുത്തിട്ട് നമ്മൾ അയ്യോ ഇതെങ്ങനെ ആയിപ്പോയല്ലോ അങ്ങനെ ആയിപ്പോയി അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല പ്രഭു. അതിപ്പം ചിലപ്പം കാറ്റടി കൊണ്ടാണെയും അപ്പൊ കാറ്റടി കൊണ്ടാണെന്ന് കഴിഞ്ഞാൽ അതേ പറയുന്നത് ദോഷമാണ്. ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമുക്ക് എല്ലാം നമ്മുടെ ദോഷത്തിനാണ് നമ്മൾ എന്തിനാ ചിന്തിക്കുന്നത്. നമ്മൾ ചെയ്യാനുള്ള അരുതാത്തത് വരാനുണ്ടെങ്കിൽ അതൊരു വിളക്കണച്ചുകൊണ്ട് വരണം എന്നില്ലല്ലോ, വിളക്കണയാതെയും വരുമല്ലോ. വരാനുള്ളത് വഴി തന്നില്ല ഏതായാലും. അതുകൊണ്ട് പ്രഭു നമ്മളെ കർമ്മത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഭഗവത്ഗീത ഇതെല്ലാം പഠിക്കുന്ന അതല്ലേ പ്രഭു. കർമ്മം നമുക്ക് ഉണ്ടല്ലോ, അപ്പൊ പിന്നെ വിളക്കനാത്താണ് ആ കാര്യങ്ങൾ ഇരിക്കുന്നത്. നമ്മൾ ചെയ്യാനുള്ള സാധനയിലായിരിക്കും നമ്മളെ കർമ്മം വരുന്നതും പോകുന്നതും. ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു പ്രഭു, കാരണം അഞ്ചു തിരിയിട്ട് വിളക്ക് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രകാശമില്ലേ, അത് ഭയങ്കര ഒരു ഐശ്വര്യമാണ്. കാര്യം അത് ഞാൻ അന്ന് എന്നോട് ഗോവിന്ദരാജ് പ്രഭു പറഞ്ഞു തന്നൊക്കെ, പിന്നെ ഞാൻ അഞ്ചു തിരിയിട്ടാണ് രാവിലെയും വൈകിട്ടും വയ്ക്കാറുള്ളത്. അത് ഭയങ്കര ഒരു ഭയങ്കര പോസിറ്റിവിറ്റി നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതൊരു ഭയങ്കരമാണ്. പിന്നെ തനി അഞ്ചു തിരിയിട്ടത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മിക്കവാറും തനി അണയാറുണ്ട്, കാരണം എണ്ണ പെട്ടെന്ന് വെച്ചു. അത് സ്വാഭാവികമാണ്. പ്രഭുവാണ് എനിക്ക് അത് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ പ്രഭു, രണ്ട് തിരിയിട്ടുണ്ട്, പ്രശ്നമുണ്ടോ? രണ്ട് തിരി സമർപ്പിക്കുന്നതിന്റെ ഉദ്ദേശം ഒന്ന് ആത്മാവനും ഒന്ന് പരമാത്മാവനും എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ശരിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇതെല്ലാം ഓരോ സങ്കല്പങ്ങളാണ്. നമ്മുടെ വൈഷ്ണവ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ഈ ദീപം എന്ന് പറയുന്നത് ഒരു ഓഫറിംഗ് ആണ്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മള് വൈഷ്ണവാസാണെങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തി വെച്ചിട്ട് അതിൽ നിന്ന് നമ്മള് സാമ്പ്രാണിത്തിരി കൊളുത്തരുത്. സാമ്പ്രാണി വെക്കരുതോ? അല്ലല്ല, ആദ്യം ഒരു വിളക്ക് കൊളുത്തി വെക്കും, എന്നിട്ട് ആ വിളക്കിൽ നിന്ന് തന്നെ ഒരു സാമ്പ്രാണി കൊളുത്തിട്ട് അതും ചുറ്റും. അതെ, മനസ്സിലായില്ലേ? അത് ചെയ്യാൻ പാടില്ല, കാരണം അത് ഒരു ഇൻഡിപെൻഡന്റ് ഓഫറിംഗ് ആണ്, മറ്റൊരു ഇൻഡിപെൻഡന്റ് ഓഫറിംഗ് ആണ്. ഒന്നുകൂടെ പറയുമോ പ്രഭു, എനിക്ക് മനസ്സിലായില്ല. ഈ നമ്മൾ ഭഗവാന്റെ മുന്നിൽ കൊളുത്തി വെക്കളക്ക് സാമ്പ്രാണി കൊളുത്താനുള്ള ഒരു സാധനമായിട്ട് അതിനെ ഉപയോഗിക്കരുത്. ഓ ഹരേ കൃഷ്ണ. ഒത്തിരി പേർക്ക് അറിയില്ല ദീപം ധൂമം എന്ന് പറയുമ്പോ, നമ്മള് ദീപം കത്തിക്കും, അത് കഴിഞ്ഞിട്ട് ധൂമം. ദീപം എന്ന് പറയുന്ന ഒരു ഓഫറിംഗ് ആണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നു. അതിൽ നിന്ന് നിങ്ങൾ ഒരു അഗർബത്തി കൊളുത്തുന്നുണ്ടെങ്കിൽ അത് ഒരു ഒരു ഓഫറിംഗ് ആയിട്ട് മാറും, കാരണം നിങ്ങൾ ഓൾറെഡി ഓഫർ ചെയ്തൊരു സാധനമല്ലേ. അതെ, അപ്പൊ നമ്മള് സെപ്പറേറ്റ് കത്തിച്ചാലോ? കാരണം മീൻസ് ആ ദീപത്തിൽ നിന്ന് എടുക്കാതെ. അതാണ്, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഹരേ കൃഷ്ണ. ഇന്നലെ വരെ വിളക്കിന്ന് പഞ്ചപ്രദീപം കൊടുത്തു എല്ലാ ആൾക്കാർ ചെയ്യുന്നുണ്ട്. വരുന്നവര് ബ്രാഹ്മണൻ ചെയ്യുന്നുണ്ട് പ്രഭു. അപ്പൊ കൊടിവിളക്കിൽ കൊടിവിളക്ക് നമ്മൾ അതിനു വേണ്ടിയാണ് ഒരു കൊടിവിളക്ക് കത്തിച്ചു വെക്കുന്നത്. അതിൽ നിന്ന് വേണം ബാക്കിയുള്ളതെല്ലാം കത്തിക്കാൻ. ആ കൊടിവിളക്ക് വെച്ചിട്ടായിരിക്കും നമ്മള് ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു കൊടിവിളക്ക്, ആ കൊടിവിളക്കിൽ നിന്നായിരിക്കും ബാക്കി എല്ലാം ചെയ്യുന്നത്. നിലവിളക്ക് കത്തിക്കുന്നത്, പിന്നെ ആ കൊടിവിളക്കിൽ നിന്ന് നമുക്ക്, ആ കൊടിവിളക്കിൽ നിന്ന് തന്നെ നമുക്ക് ധൂപവും അതിന് ശേഷമുള്ള ദീപവും എല്ലാം ആ കൊടിവിളക്ക് ഉപയോഗിച്ച് ചെയ്യണം. അത്ര എന്താ പറയാ, വിളക്ക് കൊടിവിളക്ക് ഇങ്ങനെ കൂടുതൽ ഐറ്റംസ് വേണ്ടെന്നുള്ളത് തീപ്പെട്ടി കൊണ്ടിട്ട് കാര്യം സാധിക്കും, അങ്ങനെ ചെയ്യാം. ഹരേ കൃഷ്ണ. വളരെ എന്താ പറയാ, വിളക്ക് കത്തിക്കൽ ഒരു വേറൊരു രോഗത്ത് സത്സംഗം എന്ന് പറയുന്നതാണ്. സത്യക്കൾ എല്ലാ ആൾക്കാരും ഒരുമിച്ച് സത്സംഗത്തിന്റെ പ്രാധാന്യം അറിയാൻ കഴിഞ്ഞു. ശാലിനി മാതാജി, എന്തോ സംശയം ചോദിക്കാനാണോ വന്നിരിക്കുന്നത്? ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു, ഇപ്പൊ ഭൗതിക ആസക്തി കുറയ്ക്കണം, അങ്ങനെ നമുക്ക് വിരക്തി വരണമെന്ന് പറഞ്ഞത്. അപ്പൊ ഈ വിരക്തി കൂടി പോയാൽ എന്ത് സംഭവിക്കും? നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് ഒന്നും താല്പര്യമില്ലാതെ വരില്ലേ? അതായത് താല്പര്യമില്ലാതെ വരുന്നു എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മടി പിടിച്ച് ഭൗതിക കാര്യം ചെയ്യാതിരിക്കുന്നു എന്നല്ല. നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു കർത്തവ്യം എന്ന നിലയിൽ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ ഉണ്ടാകുന്ന ഫലത്തിനോടുള്ള ഇല്ലാതാകുന്നതിനെയാണ് ഭൗതികമായ വിരക്തി എന്ന് പറയുന്നത്. അല്ലാതെ ഭൗതികമായിട്ടുള്ള പ്രവൃത്തികളെ നിർത്തുക എന്നത് ഇതിൽ അർത്ഥമാകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഭൗതികമായിട്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? ഞാൻ കൂടുതൽ നേരം ക്ലാസ് കേൾക്കുന്നതുകൊണ്ടും നാമം ജപിക്കുന്നതുകൊണ്ടും വീട് തൂത്തു തുടയ്ക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസമാക്കി മാറ്റി എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് തെറ്റാണ്.
അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ സമയമില്ല, ഞാൻ എപ്പോഴും സത്സംഗത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, തുണി അലക്കാൻ സമയമില്ല കാരണം ഞാൻ എപ്പോഴും സത്സംഗത്തിലാണ്, അതിനൊന്നും സാധുതയില്ല. മനസ്സിലായില്ലേ? അപ്പോ അതെല്ലാം നമ്മുടെ കർത്തവ്യമാണ്, അതെല്ലാം നമ്മൾ ചെയ്യണം. പിന്നെ ഭൗതിക എന്താ പറയാ, നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന ഭൗതിക വ്യാപാരങ്ങളെല്ലാം തന്നെ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ, വിരക്തി എന്ന് വെച്ചാൽ എന്താണ്, ആ അതിൽ നിന്നും ലഭിക്കുന്നതിനോടുള്ള ആസക്തി ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ഇതാണ് ഭഗവത്ഗീതയുടെ സാരമായ സന്ദേശം തന്നെ ഇതാണ്. അതായത് നീ യുദ്ധം ചെയ്യൂ, ഫലത്തിന്റെ മേൽ നിനക്ക് അധികാരമില്ലെന്ന് വരെ ഭഗവാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ യുദ്ധം ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ട ഒന്നാണ്. അതിൽ നിന്ന് മാറി നിൽക്കാനല്ല, മാറി നിൽക്കുന്നതല്ല വിരക്തി. ഈ ഭാണം ഇറക്കി വെക്കുക എന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഉപേക്ഷിക്കുക എന്നല്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്നും കിട്ടുന്നതിനോടുള്ള ആസക്തിയാണ് ഈ ഭാണ്ഡത്തിനകത്തിരിക്കുന്നത്, അതിനെയാണ് എടുത്ത് കളയേണ്ടത്. മനസ്സിലായില്ലേ? ഇടയ്ക്ക് ഇതുപോലെ പറഞ്ഞു, ഒരാളിനോട് പറഞ്ഞായിരുന്നു, അപ്പൊ നമ്മൾ കൂടുതൽ ജപിക്കുമ്പോ നമുക്ക് മറ്റ് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടൊന്നും നമുക്ക് താല്പര്യം വരത്തില്ല, അപ്പൊ നമ്മൾ അതിനൊക്കെ അങ്ങ് വിട്ടുപോകും, അതുകൊണ്ട് ജപം ഒന്നും ഒത്തിരി വേണ്ട. ഹരേ കൃഷ്ണ, ഒരുപാട് സമയമായി പോയി, ക്ഷമിക്കണം പ്രഭു. പ്രഭുവിന്റെ വിലയേറിയ സമയം. അപ്പൊ എല്ലാരും വന്നിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രഭുവിനോട് കൃതജ്ഞതയോട് പറയുക. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ, ഹരേ രാമ, ഹരേ രാമ, രാമ രാമ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ, ഹരേ രാമ, ഹരേ രാമ, രാമ രാമ, ഹരേ ഹരേ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, പഞ്ചാകൽപ തരുഭേച്ഛ കൃപാ സിന്ധുഭ്യേ വജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനേക കോടി വൈഷ്ണവൃന്ദകി ഹരിനാമ സങ്കീർത്തനേജ്ഞകി ശ്രീല പ്രഭുപാദ ജയ ശ്രീ അനന്ത പത്മനാഭ സ്വാമിക്ക്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, രണ്ടു പത്മനാഭ, ഹരേ കൃഷ്ണ.